Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare Jaya Jaya Prabhupada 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 Jaya Jaya Prabhupada Jaya Jaya Gurudev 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 Jaya Jaya Gurudev Nitai Gaura Hari Bol Hari Bol Hari Bol Nitai Gaura Hari Bol ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ ഇന്ന് അധ്യായം 3 കർമ്മയോഗം. കർമ്മയോഗത്തെ കുറിച്ചാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നത് അല്ലെ. യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. കർമ്മത്തിലൂടെ ഭഗവാനുമായിട്ട് എങ്ങനെ നമുക്ക് ബന്ധം സ്ഥാപിക്കാം, ബന്ധപ്പെടാം, അതിനെ കുറിച്ചാണ് കർമ്മയോഗം എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ കുറെ യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കണക്ടിങ് ടു ഗോഡ്, ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത് കർമ്മയോഗ. ഇപ്പൊ പറയുന്നത് ഇനി ധ്യാനയോഗ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെന്താണ്? ഭക്തിയോഗ പറയുന്നുണ്ട്, ജ്ഞാനയോഗ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഭഗവാനെ കർമ്മത്തിലൂടെ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നത്. പിന്നെന്താണ്? ജ്ഞാനത്തിലൂടെ, പിന്നെന്താണ്? ഭക്തിയിലൂടെ, ധ്യാനത്തിലൂടെ, അങ്ങനെയൊക്കെ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. കർമ്മയോഗത്തെ കുറിച്ച് ഈ അധ്യായത്തില് വിശദീകരിക്കുന്നു അർജുനന്. ഓം അജ്ഞാനതിമിരാന്ധസ്യ നനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹനമി സർവാനന്ദകരം പരമരിനാമ പതം ദേവം അവധൂത ശിരോമണി നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ കർഷണം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി നിധാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാര നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധർ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈതഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേകാരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ മാതാജി, സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ സൂര്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അർജുന വാച ജായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തം കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പൊ ഭഗവാനെ ഇവിടെ എന്താണ് ഹേ ജനാർദ്ദന എന്ന് പറയുന്നല്ലേ? ഭഗവാൻ അനേക നാമങ്ങൾ ഉണ്ടല്ലേ? ജനാർദ്ദന എന്ന് വിളിക്കുന്നത്, പിന്നെ എന്താണ് കേശവ എന്ന് വിളിക്കുന്നല്ലേ? കേശി എന്ന അസുരനെ വധിച്ചതുകൊണ്ട് കേശവ എന്ന് വിളിക്കുന്നല്ലേ? അപ്പൊ ഭഗവാന് അനേകം നാമങ്ങളുണ്ടല്ലേ? അപ്പൊ ജനാർദ്ദന, ഹേ ജനാർദ്ദന, കേശവ എന്ന് അർജുനൻ ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നു. എന്താണ് പറയുന്നത്? കർമ്മത്തെക്കാളും ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നെങ്കിൽ എന്തിനാണ് യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്ന് ചോദിക്കുന്നത്. എന്താണ് ബുദ്ധി, എന്താണ് ആ ജ്ഞാനം അത് നേടുകയാണെങ്കിൽ അതും പിന്നെന്താണ് യുദ്ധം കർമ്മവും അത് രണ്ടും ഒന്നിച്ച് വേണ്ട എന്ന് പറയുന്നത്. അങ്ങനെ എന്താണ് ഈ ജ്ഞാനത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ യുദ്ധം ചെയ്യാതിരിക്കുക എന്ന് കരുതിയിട്ടാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത് അല്ലെ? എന്തിനാണ് രണ്ടും എന്നോട് പറയുന്നത് എന്ന് ചോദിക്കുന്നു. വാക്യേന ബുദ്ധിം മോഹയസീവ മേ
തദേകം വദ നിശ്ചിത്യ യേനേ ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്നു തീർത്തു പറഞ്ഞു തരൂ. നമ്മൾ ഇന്നലത്തെ അധ്യായത്തിലും ഭഗവാനോട് അർജുനൻ പറയുന്നുണ്ടല്ലേ, എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടല്ലേ. ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. എന്താണ് എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണെന്ന് തീർത്തും പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പറയുന്നു. ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ നച സന്യാസനേ തേവാ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കർമ്മം ചെയ്യാതിരുന്നേ കൊണ്ട് മാത്രം ആർക്കും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവാൻ സാധിക്കില്ല അല്ലെ. കർമ്മം ചെയ്യാതെ ഇരുന്നെന്ന് വെച്ചിട്ട് ഒരിക്കലും കർമ്മഫലങ്ങളിൽ നിന്ന് ഒരിക്കലും മുക്തരാവില്ല. പിന്നെയോ സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പരിപൂർണത നേടുകയുമില്ല. സന്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? സന്യാസം അല്ലെ. സത്തിനൊക്കെ അതിനോടൊക്കെ വിരക്തി വരിക. അപ്പൊ എന്താണ്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോടൊക്കെ അങ്ങനെയുള്ളതിനോടൊക്കെ വിരക്തി വരുന്നതാണ് അല്ലെ സന്യാസം കൊണ്ട്. അപ്പോ ആ സന്യാസം കൊണ്ട് അർത്ഥമാക്കുന്നത് അതാണ് അല്ലെ. എന്താണ്? പൂർണ്ണമായിട്ടും ഭഗവാന്റെ ആ സേവനത്തിലേക്ക് മുഴുകുന്നതിന് വേണ്ടിയിട്ട് ഭൗതികമായിട്ടുള്ള എല്ലാറ്റിനെയോടും വിരക്തി വന്നിട്ട് പോകുന്നതാണ് സന്യാസം അല്ലെ. എന്നാല് ആ സന്യാസം എടുത്തത് കൊണ്ട് മാത്രമായോ അല്ലെ? നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കണം അല്ലെ. അതിന് സാധിക്കുന്നില്ലെങ്കിലോ അതുകൊണ്ട് കാര്യമില്ല അല്ലെ. സന്യാസം കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതാക്കണം അല്ലെ. എന്നിട്ട് എല്ലാ ആഗ്രഹങ്ങളും ഇന്നലെയൊക്കെ എന്താണ് അംബരീഷ് മഹാരാജാവിന്റെ കാര്യം പറഞ്ഞ പോലെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യുന്നതിന് മാത്രമായിരിക്കണം അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അത് യഥാർത്ഥ സന്യാസമല്ല. നമുക്ക് ഇവിടെ കാണാം അല്ലെ. എന്താണ് ഈ പിക്ചറിൽ ഒരു സന്യാസിയെ കാണാം. അദ്ദേഹം എല്ലാ ഭൗതികമായിട്ടുള്ള വസ്തുക്കളൊക്കെ ത്യജിച്ചിട്ടാണ് ഇങ്ങനെ സന്യാസമായിട്ട് പോകുന്നത് അല്ലെ. എന്നാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ എന്താണ് കാണാൻ പറ്റുന്നത്? ഒരു സിഗരറ്റ് അല്ലെ. അദ്ദേഹം സിഗരറ്റ് വലിക്കുന്നു, മറ്റേ കയ്യിലോ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു അല്ലെ. അപ്പോ ഇതൊക്കെ എന്താണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളാണ്. അങ്ങനെ സിഗരറ്റ് വലിക്കുന്നത് എന്താണ്? ഇതൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് നമുക്കറിയാം അല്ലെ. പ്രത്യേകിച്ചും ഒരു കഷായ വേഷം ഇട്ടിട്ടുള്ള ആള് വലിക്കുമ്പോൾ അത് അത്രയും മോശപ്പെട്ടതാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ്? അതിനോടൊക്കെ വിരക്തി വന്നിട്ടാണ് യഥാർത്ഥത്തിൽ സന്യാസം എടുക്കേണ്ടത് അല്ലെ. അല്ലാതെ വേഷം കൊണ്ട് സന്യാസ വേഷമാണെങ്കിലും നമ്മുടെ ഉള്ളിലുള്ള ആ ആഗ്രഹങ്ങൾക്കൊന്നും അതിനൊന്നും അറുതി വരുന്നില്ലെങ്കിൽ എന്താണ്? അതുകൊണ്ട് യാതൊരു കാര്യമില്ല. കർമ്മേന്ദ്രിയാണി സംയമ്യ അസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാരസ ഉച്യതേ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ്, കപടനാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. അപ്പോ എന്താണ്? ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ചു എന്ന് പറയുന്നത് അല്ലെ. എന്നാല് നമ്മുടെ മനസ്സും ആ വിഷയങ്ങളിൽ നിന്നൊക്കെ പിൻവലിക്കണം അല്ലെ. അതിലൊന്നും നമ്മുടെ മനസ്സും പോകരുത് അല്ലെ. നമ്മുടെ മനസ്സ് അത്രയും എന്താണ് അർജുനൻ തന്നെ പറയുന്നുണ്ട് അല്ലെ. അത്രയും പ്രയാസപ്പെട്ടതാണെന്ന് അർജുനൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കല് അത് വളരെ പ്രയാസമാണ്. ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ചിട്ടുണ്ടാവും, സന്യാസ വേഷമൊക്കെ ഇട്ടുണ്ടാവും. എന്നാലും മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ആ ആഗ്രഹങ്ങൾ തീരെ ഇല്ലാതാവണം അല്ലെ. അല്ലെങ്കിൽ അതൊക്കെ ഇട്ടുണ്ട് വേഷത്തിൽ അങ്ങനെയായിരിക്കും, സന്യാസിയായിരിക്കും അല്ലെ. എന്നാലും പ്രവൃത്തിയിൽ അതൊന്നും കാണാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവരെ എന്താണ് പറയുന്നത്? കപടനാട്യക്കാരൻ എന്നാണ് പറയുന്നത്. യസ്തിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേ അർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗ മസക്തഃ വിശിഷ്യതേ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. ഇവിടെ എന്താ പറയുന്നത്? നേരത്തെ സന്യാസി പറഞ്ഞല്ലേ. എല്ലാ സന്യാസിമാരും അങ്ങനെയല്ല പറയുന്നത് കേട്ടാ. അപ്പൊ ചുരുക്കം പേര് അങ്ങനെയാണ് സന്യാസ വേഷം ഇട്ടിട്ട് പലതരത്തിലും അല്ലെ. ആദ്യത്തെ സന്യാസി ആരാണ്? രാവണൻ അല്ലെ. രാവണനാണ് ആദ്യമായിട്ട് കള്ളസന്യാസിയായിട്ട് വന്നിട്ട് സീതാദേവിയെ കട്ടുകൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പോ അങ്ങനെയുള്ള കള്ളസന്യാസിമാർ ഇന്നും ഉണ്ട്. അപ്പൊ അവരെ കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. കുറെ നല്ല ആൾക്കാരുമുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഗൃഹസ്ഥന്മാരല്ലേ. അവരൊക്കെ
അവരൊക്കെ മറ്റേ തരത്തിൽ പറഞ്ഞ ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നത് അയാളാണ് അത്യുത്തമൻ എന്ന് പറയുന്നത്. അത് എല്ലാം നമ്മുടെ ഡ്യൂട്ടിയൊക്കെ ചെയ്തുകൊണ്ട് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങളും ചെയ്യുക, കൃഷ്ണാബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനങ്ങൾ അല്ലെ. ഭക്തിയുത സേവനം എന്ന് നിങ്ങൾ അധികം കേൾക്കാത്ത വാക്കായിരിക്കും അല്ലെ. നമ്മളൊക്കെ കേട്ടിട്ടുള്ളത് ഭക്തി എന്ന് മാത്രമാണ് അല്ലെ. ഡിവോഷണൽ എന്ന് പറഞ്ഞാല് ഭക്തി അല്ലെ. അപ്പോ അതിന് പ്രഭുപാദരാണ് ആദ്യമായിട്ട് നിർവചനം തന്നിട്ടുള്ളത് ഭക്തിയുത സേവനം എന്ന്. ഡിവോഷണൽ സർവീസ് ആണ്. നമുക്ക് നമ്മുടെ കുട്ടിയെ നമുക്ക് വളരെ ഇഷ്ടമാണ് അല്ലെ. അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ എപ്പോഴും കുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മതിയോ? പോരാ അല്ലെ. നമ്മൾ ആ കുട്ടിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം അല്ലെ. ആ കുട്ടിക്ക് എന്താണ് ആവശ്യമുള്ള പാല്, ബിസ്ക്കറ്റ്, അങ്ങനെ എന്തൊക്കെയാ അതിന് ആവശ്യമുണ്ടോ, അതിന് ഡ്രസ്സ് അല്ലെ, അങ്ങനെ എല്ലാം ചെയ്തു കൊടുക്കണം. ആ കുട്ടിക്ക് നമ്മൾ ആ കുട്ടിയോട് ഇഷ്ടമുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തു കൊടുക്കണം അല്ലെ. നമുക്ക് കുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് വെറുതെ ഇരുന്നാൽ പോലെ അല്ലെ. അതുപോലെ തന്നെ നമുക്കും ഭഗവാനെ ഇഷ്ടമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യണം അല്ലെ. അതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ഡ്യൂട്ടി. അല്ലെങ്കിൽ നമ്മൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മതിയോ? അല്ല അല്ലെ. അപ്പൊ അത് ചെയ്യണം. അതാണ് യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ കർത്തവ്യം. അങ്ങനെ ചെയ്യുന്നവരൊക്കെ അപ്പോ എന്താണ് പറഞ്ഞു തന്നത്? ആത്മാർത്ഥതയുള്ള ഒരാള് എന്താണ് ഇന്ദ്രിയങ്ങളൊക്കെ മനസ്സിൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ ആസക്തി കൂടാതെ കൃഷ്ണാബോധ കർമ്മങ്ങളിൽ ഏർപ്പെടുക അയാളാണ് അത്യുത്തമൻ അല്ലെ. അപ്പോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്താണ് ആ ഒരു ജഗന്നാഥ ഭഗവാൻ. ഇത് സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ്. ഒറീസയിലെ ജഗന്നാഥപുരിയിലുള്ള ജഗന്നാഥ ഭഗവാനാണ് ജഗത്തിന്റെ നാഥൻ. ദാരുബ്രഹ്മൻ എന്നും പറയും. മരത്തിലാണ് ഈ രൂപമുള്ളത്, ഭഗവാന്റെ രൂപം. കണ്ണുകൾ കാണാം അല്ലെ. വളരെ വലിയ കണ്ണുകൾ. എന്തിനാണിത്? എല്ലാ ഭക്തന്മാർക്കും അനുഗ്രഹങ്ങൾ നൽകാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത്രയും വലിയ കണ്ണുകൾ. ഭഗവാന്റെ കണ്ണുകൾ ഇത്രയും വികസിച്ചതിനെ കുറിച്ച് പറയുന്നു. എന്താണ് ആ വൃന്ദാവനവാസികൾ അവരൊക്കെ ആ ഭഗവാനെ കാണാത്തപ്പോൾ ഭഗവാനെ കുറിച്ചുള്ള ആ വിരഹത്തില് അവരുടെ ആ വിരഹത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഒരിക്കല് അവരൊക്കെ എന്താണ് ഭഗവാനെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് യശോദാമ്മയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. രോഹിണി മാതായോട് യശോദാമ്മയോടൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ആ വൃന്ദാവനവാസികൾ ഭഗവാനെ ആ വൃന്ദാവനത്തിൽ അവർക്ക് ഇല്ലാത്തപ്പോൾ അവരനുഭവിക്കുന്ന വേദനയെ കുറിച്ച്, അവരുടെ സ്നേഹത്തെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പം അത് കേട്ടിട്ട് ഭഗവാന്റെ കണ്ണുകൾ ഇങ്ങനെ വികസിച്ച് വന്നു. അപ്പൊ അതുകൊണ്ടാണ് ജഗന്നാഥന് ഇത്രയും വലിയ കണ്ണുകൾ. കഴിഞ്ഞ ഇപ്പൊ അടുത്ത ദിവസം ജൂലൈ മാസത്തിൽ ജഗന്നാഥ രഥയാത്ര നടത്തുകയുണ്ടായിരുന്നു. നമ്മുടെ നാഷണൽ ചാനലിലൊക്കെ ലൈവ് ഉണ്ടായിരുന്നു, ഡേ ടൈം ഫുള്ളായിട്ട്. അപ്പം അത് അത്രയും എന്താണ് ഭഗവാന്റെ മരത്തിലുള്ള രൂപമാണ് ദാരുബ്രഹ്മൻ. ഭഗവാൻ മരത്തിൽ അവതരിച്ചു. അതാണ് ദാരുബ്രഹ്മൻ എന്ന് പറയുന്നത്. ജഗന്നാഥപുരിയിലാണ്. വളരെ പ്രധാനപ്പെട്ട ഭഗവാന്റെ ക്ഷേത്രമാണ് ജഗന്നാഥപുരി. അപ്പൊ ആ ജഗന്നാഥ ഭഗവാനെയാണ് പ്രഭുപാദർ ലോകം മുഴുവൻ എത്തിച്ച് അവിടെയൊക്കെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ രഥയാത്ര നടത്തുന്നത്. അപ്പൊ ഇപ്പോഴും അവിടെയുള്ള രാജ്യങ്ങളിലൊക്കെ എന്താണ് രഥയാത്ര നടത്തുന്നു. അപ്പോ ആ ജഗന്നാഥ ഭഗവാന് സേവനങ്ങൾ ചെയ്യുന്നു. ആരാണ് ഇത്? ഒറീസയിൽ ഭരിച്ചിരുന്ന പ്രതാപരുദ്ര മഹാരാജാവാണ്. ആ രാജ്യത്തിന്റെ ഒറീസയിലെ പണ്ട് കാലത്ത് രാജഭരണമായിരുന്നു അല്ലെ. അപ്പോൾ ആ രാജാവാണ് എന്താണ് അദ്ദേഹം പ്രതാപരുദ്ര മഹാരാജാവ്. അദ്ദേഹം ഭഗവാന്റെ ഒരു സേവകനായിട്ട് ഇവിടെ ആ ജഗന്നാഥ രഥയാത്ര പോകുന്ന വഴികൾ വൃത്തിയാക്കി കൊടുക്കുകയാണ്. അപ്പം അത് ഒരു ചടങ്ങാണ്. ഇപ്പോഴും ആ രാജകുടുംബത്തിലെ അംഗങ്ങൾ വന്നിട്ട് ജഗന്നാഥ രഥയാത്ര പോകുമ്പോൾ അവിടം വൃത്തിയാക്കി കൊടുക്കുന്നു. എന്താണ് ആ ഒരു പദവി, തന്റെ രാജാവ് എന്ന പദവി ഒരു തടസ്സമല്ല ഭഗവാന്റെ സേവനം ചെയ്യാനെന്ന് നമുക്ക് കാണിച്ചു തരുന്നതാണ്. നമുക്ക് നമ്മുടെ പൈസയോ നമ്മുടെ എന്താണ് പദവിയോ അതൊന്നും അധികാരമോ അതൊന്നും ഒരു തടസ്സമല്ല ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാമെന്ന്. അങ്ങനെ അദ്ദേഹം തന്റെ കിരീടവും എന്താണ് വിലപിടിപ്പുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും അതൊക്കെ അഴിച്ചു വെച്ചിട്ട് ഒരു സാധാരണ ഒരു വൈഷ്ണവനായിട്ട് ഒരു വൈഷ്ണവ ധോത്തി എടുത്തിട്ട് ഭഗവാൻ പോകുന്ന വീഥികൾ വൃത്തിയാക്കി കൊടുക്കുന്നു. അതാണ് ഭക്തിയുത സേവനം. അപ്പൊ ആ ജഗന്നാഥ ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യാന്ന് പറഞ്ഞാൽ അത് അത്രയും പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ജഗന്നാഥ രഥോത്സവത്തിന് വലിയ കയറിൽ പിടിച്ചിട്ട് ആ ജഗന്നാഥ ഭഗവാനെ വലിച്ചു കൊണ്ടുപോകുന്നത് അല്ലെ. ആ കയറിൽ ഒരു പ്രാവശ്യം തൊട്ടാൽ തന്നെ അവരുടെ എത്രയോ ജന്മങ്ങളിൽ ഉള്ള പാപങ്ങൾ ഇല്ലാതാവും എന്ന് പറയുന്നു ശാസ്ത്രങ്ങളിൽ. അപ്പോൾ അത് അത്രയും
പ്രധാനപ്പെട്ടതാണ് ജഗന്നാഥ രഥയാത്ര. നിങ്ങൾ കാണുകയാണെങ്കിൽ അതിലൊക്കെ പങ്കെടുക്കുക. ആ ജഗന്നാഥ ഭഗവാന്റെ ആ രഥത്തിന്റെ ആ കയറിൽ ഒരിക്കലെങ്കിലും സ്പർശിക്കുക. അത് നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളെ ഇല്ലാതാക്കും. ജഗന്നാഥ മഹാപ്രസാദം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവർക്കും ഒറീസയിൽ ജഗന്നാഥപുരിയിൽ പോകുന്ന എല്ലാവർക്കും പ്രസാദം ലഭിക്കും. എത്ര ആൾക്കാർ, എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ പോയാലും ആർക്കും പ്രസാദം കിട്ടാതെ ആവില്ല. അതിന്റെ പിന്നില് ഒരു ലീലയുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മളൊക്കെ ചെയ്യേണ്ടത് എന്താണ് പറയുന്നത്, ഭക്തി സേവനം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടിയൊക്കെ ചെയ്യാം. നമ്മൾ ഗൃഹസ്ഥന്മാർ സന്യാസം ഒന്നും എടുക്കണ്ട. സന്യാസം എടുത്തിട്ട് ഓടിപ്പോവാനൊന്നും ആരോടും പറയുന്നില്ല. എന്താണ് പൊതുവെ ഒരു ധാരണയുണ്ട്, ഇസ്കോണിലൊക്കെ എത്തിക്കഴിഞ്ഞാല് അവരൊക്കെ സന്യാസിമാരായി പോവും എന്നൊക്കെ. അല്ല, സന്യാസിമാരല്ല, എത്രയോ ഗൃഹസ്ഥന്മാരുണ്ട് ഇസ്കോണില് ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യുന്നു, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു. അവര് ഗൃഹസ്ഥാശ്രമികളായിട്ട്, ഗൃഹസ്ഥ ആശ്രമികളും ഗൃഹമേദികളും രണ്ട് തരത്തിലുണ്ട്. ഗൃഹസ്ഥ ആശ്രമി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആശ്രമം ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ഗൃഹസ്ഥ ജീവിതം നയിക്കുന്നത്. അവരെല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നു. എല്ലാറ്റിനും ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുന്നു. അങ്ങനെ അവര് ഗൃഹസ്ഥ ആശ്രമികളായിട്ട്. ഗൃഹമേദികളുണ്ട്, അവര് എപ്പോഴും എൻ്റെ വീട് എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ചിന്തയിൽ കഴിയുന്നു, ഭഗവാനെ മറന്നുകൊണ്ട്. എന്നാല് ഒരു ഡിവോട്ടി എന്താണ്, അവര് ഭഗവാന്റെ വീടാണ് ഇതെന്ന് കരുതിയിട്ട് ആ ഭഗവാൻ ഒരു പുതിയ വീടെടുത്തു കഴിഞ്ഞാൽ തന്നെ അതിലൊരു പൂജാമുറി ഭഗവാന് വേണ്ടിയിട്ടാക്കിയിട്ട് അത് ഭഗവാന്റെ വീടായിട്ട് നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു. അതാണ് യഥാർത്ഥമായിട്ടുള്ള രീതി. അപ്പൊ അങ്ങനെ ഗൃഹസ്ഥ ജീവിതം നയിക്കുമ്പോൾ തന്നെ നമുക്ക് കൃഷ്ണാബോധപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമനായിട്ടുള്ള ആളെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. നിയതം കുരു കർമ്മത്വം കർമ്മജ്യായോ ഹ്യകർമ്മണഃ ശരീരായത്രാവിചത്തെ ന പ്രസിദ്ധ്യേത കർമ്മണഃ. നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം പോലും നിലനിർത്താൻ ആർക്കും സാധിക്കില്ല. അപ്പോ ഭഗവാനുടെ അർജുനനോട് പറയുന്നു, നിനക്ക് വിധിക്കപ്പെട്ടുള്ള കർമ്മം ചെയ്യുക എന്നല്ലേ. ഇതാണ് ഒരു ക്ഷത്രിയന്റെ ധർമ്മം, അതാണ് ഡ്യൂട്ടിയാണല്ലേ. എന്താണ് ആ യുദ്ധം ചെയ്യുക എന്നുള്ളത് അല്ലെ. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇവിടെ പറയുന്നു, നൈഷ്കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം എന്ന് പറയുന്നു. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം പോലും നിലനിർത്താൻ ആർക്കും സാധ്യമല്ല എന്ന് പറയുന്നത് അല്ലെ. നമുക്ക് ആർക്കും കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല അല്ലെ. എന്തെങ്കിലുമായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം അല്ലെ. അപ്പൊ അതിനെക്കുറിച്ച് അത് ഏത് തരത്തിലായിരിക്കണം എന്ന് ഭഗവാൻ ഇനി പറയുന്നു. അപ്പൊ എല്ലാവർക്കും കർമ്മം ചെയ്യണം അല്ലെ. അതാണ് വിധിക്കപ്പെട്ടുള്ള കർമ്മം ചെയ്യുകയാണ് യഥാർത്ഥമായിട്ടുള്ള എന്താണ് നൈഷ്കർമ്മത്തെക്കാളും ശ്രേഷ്ഠം എന്ന് പറയുന്നത്. ഇവിടെ ഈ പിക്ചറിലെയും ശ്രീല പ്രഭുപാദരുടെ ഗുരു നമ്മൾ പറഞ്ഞു അല്ലെ, ഭക്തി സിദ്ധാന്ത സരസ്വതി, അദ്ദേഹത്തിന്റെ പിതാവാണ്, ഒരു മഹാനായ വൈഷ്ണവനാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ആ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് അവിടുത്തെ മജിസ്ട്രേറ്റ് ആയിരുന്നു, ബ്രിട്ടീഷുകാരുടെ മജിസ്ട്രേറ്റ് ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് എന്താണ് അത്രയും ഉയർന്ന പദവിയായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്തില് മജിസ്ട്രേറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അത്രയും വലിയ പൊസിഷനാണ്. ഇന്നത്തെ പോലെ ധാരാളം കോടതികളും ഒന്നൊന്നും ഇല്ലാത്ത കാലത്താണ് അവരുടെ. അപ്പോ ഈ എന്താണ് ഇദ്ദേഹം ബംഗാളിലായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് സ്വന്തമായിട്ട് റെയിൽപാത വരെ നിർമ്മിച്ചു നൽകിയിട്ടുണ്ടായി ബ്രിട്ടീഷുകാർ. അപ്പൊ അത്രയും പ്രശസ്തനായ വ്യക്തിയായിരുന്നു അദ്ദേഹം. തന്റെ ഡ്യൂട്ടിയൊക്കെ ചെയ്തിരുന്നു, കോടതിയിൽ പോയിരുന്നു. അപ്പൊ ആ ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ കൃഷ്ണാബോധവും പ്രചരിപ്പിച്ചിരുന്നു. ധാരാളം പുസ്തകങ്ങൾ അദ്ദേഹം ഇംഗ്ലീഷിൽ എഴുതുകയുണ്ടായി, ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ സന്ദേശങ്ങളെ കുറിച്ചൊക്കെ. അതൊക്കെ എന്താണ് ബ്രിട്ടീഷ് രാജ്യത്തൊക്കെ പ്രചരിപ്പിക്കുകയുണ്ടായി. എന്താണ് തന്റെ ആ ജോലിയിലുള്ള ആ പദവി ഉപയോഗിച്ചിട്ട് അതെന്താ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ഉപയോഗിച്ചു. അതാണ് പറയുന്നത്, നമ്മൾ എല്ലാറ്റിനോടും വിരക്തി കാണിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നമ്മൾ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഇപ്പൊ ഈ ഹെഡ്സെറ്റ് ഇത് ഭഗവാന്റെ സേവനത്തിന്, ഈ ലാപ്ടോപ്പ് ഇത് ഭഗവാന്റെ സേവനത്തിന്, അങ്ങനെ എല്ലാം മൊബൈൽ ഫോൺ അത് ഭഗവാന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാം, ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ എല്ലാം ഭഗവാന്റെ സേവനത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. നമ്മൾ എല്ലാറ്റിനോടും വിരക്തി വരുത്തേണ്ട ആവശ്യമില്ല. അതൊക്കെ എങ്ങനെ ഭഗവാന്റെ സേവയിൽ ഉൾപ്പെടുത്താം എന്ന് നമ്മൾ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക വേണ്ടത്. അപ്പൊ ഇദ്ദേഹം എന്താണ് ചെയ്തത്, തന്റെ ആ പൊസിഷൻ വെച്ചിട്ട് അതെങ്ങനെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം എന്ന് വിചാരിച്ചിട്ട് ധാരാളം ഗ്രന്ഥങ്ങളൊക്കെ എഴുതി. അതൊക്കെ ഇംഗ്ലീഷ് ഭാഷയിൽ അച്ചടിച്ചിട്ട് വിദേശങ്ങളിലൊക്കെ അത് എത്തിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ശുദ്ധ വൈഷ്ണവനാണ് ഭക്തി വിനോദ ഠാക്കൂർ. അദ്ദേഹത്തിന്റെ മകനാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി. അദ്ദേഹമാണ് പ്രഭുപാദരുടെ ഗുരു.
അദ്ദേഹം ധാരാളം കീർത്തനങ്ങൾ എഴുതിയിട്ടുണ്ട് ഭഗവാനെ കുറിച്ച്. അപ്പൊ അദ്ദേഹം ഫുൾ ടൈം ബിസി ആയിരുന്നു. എന്താണ്, കോടതിയിൽ പോയിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ധാരാളം ഗ്രന്ഥങ്ങൾ അതൊക്കെ വിവർത്തനം ചെയ്യും. ബംഗാളിയിലും സംസ്കൃതത്തിലുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഇംഗ്ലീഷിലൊക്കെ വിവർത്തനം ചെയ്യും. ധാരാളം കാര്യങ്ങൾ ചെയ്തിരുന്നു. അത്രയും ഉയർന്ന പദവിയിലുണ്ടായിട്ടും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിന് യാതൊരു മടിയും കാണിച്ചില്ല. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മ ബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗ സമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. ഭഗവാനിവിടെ പറയുന്ന അർജുനോട് അല്ലെ, എന്താണ്, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളൊക്കെ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് അല്ലെ. ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാനെ സംതൃപ്തനാക്കാൻ വേണ്ടിയിട്ട് ആ ഡ്യൂട്ടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് അല്ലെ. അപ്പൊ നമ്മളോടും പറയുന്നത് എന്താണ്, നമ്മുടെ കർമ്മം എന്ന് പറയുന്നത് വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണെന്ന് പറയുന്നു. അല്ലെങ്കിലോ അതൊക്കെ മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. അപ്പോ എന്താണ്, നമ്മള് ചെയ്യുന്ന ആ കർമ്മങ്ങളൊക്കെ ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. എല്ലാം ഭഗവാന്റേതാണെന്നുള്ള ആ ധാരണയിൽ നമ്മൾ ചെയ്യാല്ലേ. നമ്മൾ അതിന്റെ ഫലത്തെക്കുറിച്ച് കൂടുതൽ ആഗ്രഹിക്കാതിരിക്കുക. നമ്മൾ ചെയ്യേണ്ട കർമ്മം ചെയ്യുക, നമ്മളെ ഡ്യൂട്ടി ചെയ്യാല്ലേ. അതിന്റെ ഫലത്തെക്കുറിച്ച് കൂടുതൽ ആഗ്രഹിക്കാതിരിക്കുക. അതൊക്കെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. എങ്ങനെയാണ് അതൊക്കെ ഭഗവാനെ സമർപ്പിക്കുക എന്ന് നിങ്ങൾ ചോദിക്കാല്ലേ. അപ്പൊ എന്താണ്, നമ്മളിപ്പം ജോലി ചെയ്യുന്നല്ലേ, നമ്മൾ ജോലി ചെയ്തിട്ട് ശമ്പളമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അത് ആദ്യം തന്നെ ഭഗവാന്റെ പാദത്തിൽ അവിടെ വെക്കുക. ഭഗവാൻ ഇതൊന്നും ആവശ്യമില്ല. ഭഗവാനെ കുറിച്ച് ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് സ്തുതിക്കുന്നു. ചിന്താമണിപ്രകര സത്മസ് കൽപ്പവൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരഭി പാലയന്തു ലക്ഷ്മി സഹസ്രജതംബ്രഹ്മ സേവ്യമാനം ഗോവിന്ദമാദി പുരുഷൻ തമഹമ്മജാമി. ചിന്താമണി കൊണ്ടുള്ള കൊട്ടാരങ്ങളാണ് ഭഗവാന്. എന്താണ്, ആ 10,000-കണക്കിന് ലക്ഷ്മിമാർ സേവനത്തിനുണ്ടല്ലേ. നമ്മൾ ഇവിടെ തന്നെ കാണാം, ഒരു ലക്ഷ്മിയെ ആരാധിച്ചിട്ട് ധനം സമ്പാദിക്കുന്നത്. അപ്പൊ 10,000-കണക്കിന് ലക്ഷ്മിമാർ ഭഗവാൻ എപ്പോഴും സേവനങ്ങൾ ചെയ്യാനുണ്ട് അല്ലെ. അപ്പൊ എല്ലാം കൊണ്ടും എന്താണ്, എപ്പോഴും പാചകത്തിക്കൊണ്ടിരുന്ന ഭഗവാൻ സംരക്ഷിക്കുന്നു. എല്ലാം നൽകുന്ന ഡിസയർ ട്രീ, കൽപ്പവൃക്ഷങ്ങളുണ്ട് അവിടെ. എന്ത് ചോദിച്ചാലും ലഭിക്കുന്ന ആ കൽപ്പവൃക്ഷങ്ങളുണ്ട്. എല്ലാം കൊണ്ടും സമൃദ്ധമാണ് ഭഗവാന്റെ അടുത്ത്. ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. എന്നാൽ നമ്മള് നമ്മുടെ എന്താണ്, ആ കിട്ടുന്ന ലക്ഷ്മി, ആ ധനം, അത് ഭഗവാന് സമർപ്പിക്കുന്നതായിട്ട് ഭഗവാന്റെ പാദത്തിൽ വെക്കുക. എന്നിട്ട് എന്താണ്, അതിൽ നിന്നൊരു ചെറിയ പങ്കെടുത്തിട്ട് നമ്മൾ ഭഗവാന്റെ എന്തെങ്കിലും ഫ്രൂട്ട്സ് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ പൂജ ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കുക. അതിൽ ചെറിയ അംശം എടുത്തിട്ട് അപ്പൊ അതൊക്കെ എന്തായി, ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞാല് അതിൽ നിന്നുള്ള കർമ്മഫലങ്ങളൊന്നും ഇല്ലാതാവും. ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ. അപ്പൊ എങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ ഭഗവാന്റേതാണെന്ന് കരുതിയിട്ട് നമ്മൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എന്താണ്, നമുക്ക് ആ കർമ്മഫലങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സാധിക്കും അല്ലെ. അല്ലെങ്കിലോ എന്താണ്, അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും വീണ്ടും ബന്ധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ എല്ലാം എന്താണ്, ഭഗവാൻ പറയുന്നുണ്ട്, 5-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഭക്താരാം യജ്ഞ തപസ്സാംസർവ ലോകമാഹേശ്വരം. എല്ലാം എന്താണ്, ഭഗവാനാണ് എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെ ഒക്കെ ഭോക്താവ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഒക്കെ ഭഗവാനെ സംതൃപ്തിപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പൊ അങ്ങനെയാണ് നമ്മൾ എന്താണ്, എല്ലാം നമ്മളിപ്പം വേറെ ഏത് ദേവീദേവന്മാർക്ക് എന്ത് കാര്യങ്ങൾ പൂജകൾ അർപ്പിച്ചാലും അവരെന്താ ചെയ്യാ, അത് ഭഗവാന് സമർപ്പിക്കുക അവര് ചെയ്യാ. നമ്മൾ അവർക്ക് സമർപ്പിച്ചു കഴിഞ്ഞാല് അത് അവര് ഭഗവാന് സമർപ്പിക്കുന്നു. നമ്മള് എന്താണ്, എല്ലാറ്റിനും ഗണപതിക്ക് അല്ലെ, ഗണപതി ഹോമം ഒക്കെ നടത്തും. അപ്പൊ വിഘ്നങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അതിനെക്കുറിച്ചിട്ട് ബ്രഹ്മസംഹിതയിൽ പറയുന്നു. ബ്രഹ്മാവ് സ്തുതിക്കുന്നു, യത്പാദ പല്ലവ യുഗം വിദിതായ കുംഭ ദ്വന്ദ്വേ പ്രണാമ സമയേ ഗണാധിരാജ വിഘ്നാൻ വിഹന്തു മലമസ്യ ജഗത്രയസ്യ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ആ വിഘ്നേശ്വരൻ, തുമ്പിക്കൈയും കുംഭമുള്ള വിഘ്നേശ്വരൻ ഗണപതി ആരുടെ പാദങ്ങളിലാണോ അഭയം തേടുന്നത്, ഈ 3 ലോകങ്ങളിലെ വിഘ്നങ്ങളും തീർക്കാനായിട്ട് ആരുടെ പാദങ്ങളിലാണോ അഭയം തേടുന്നത്, ആ ഗോവിന്ദനെ ഞാൻ നമസ്കരിക്കുന്നത്. ബ്രഹ്മാവ് പറയുന്നു, ഈ 3 ലോകങ്ങളിലുള്ള വിഘ്നങ്ങളും തീർക്കാൻ വേണ്ടിയിട്ട് ഗണപതി ആരെയാണ്, ഭഗവാനെയാണ് ആശ്രയിക്കുന്നത്. ഭഗവാന്റെ പാദത്തിൽ പോയിട്ട് അഭയം തേടുന്നു. ഈ 3 ലോകങ്ങളിലെ വിഘ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ശക്തി തരണം എന്ന് പറഞ്ഞിട്ട് ആ വിഘ്നേശ്വരൻ ഗണപതി ഭഗവാനെ സമീപിക്കുന്നു. അപ്പോ നമ്മൾ ഏത് ദേവീ ദേവന്മാരെ സമീപിച്ചാലും ഒക്കെ എവിടെയാണ് എത്തുക, അവർക്ക് നൽകുന്നത്, നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവര് ഭഗവാനിൽ എത്തിക്കും അല്ലെ. അപ്പൊ അതിൽ നല്ലത് നമ്മൾ എന്താണ്, നമ്മൾ തന്നെ അതൊക്കെ ഭഗവാന് സമർപ്പിക്കുക. യജ്ഞശിഷ്ടാശ്ചിന സന്തോ
സർവകിൽബിഷേ ഭുഞ്ചതേ ത്വകം പാപ ഏവച്ഛന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാനായി വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. ഇവിടെ പറയുന്നു യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാരെല്ലാം സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു എന്ന് പറയുന്നു അല്ലെ. ഭഗവത് പ്രസാദത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. ഒരിക്കലേ രാമാനുജാചാര്യൻ ശ്രീ സമ്പ്രദായത്തിലെ ആദ്യത്തെ ആചാര്യനാണ് അദ്ദേഹം, രാമാനുജാചാര്യർ. അദ്ദേഹം ഒരിക്കലേ തന്റെ ശിഷ്യന്മാരും ഒക്കെ അദ്ദേഹം ഭഗവത് പ്രസാദത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചൊക്കെ ശിഷ്യന്മാർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവരൊക്കെ പ്രസാദം കഴിക്കുന്ന ഒരു സമയത്ത് കുറെ ഭഗവാനിൽ വിശ്വാസമില്ലാത്ത നിരീശ്വരവാദികൾ, മായാവാദികൾ അങ്ങനെയുള്ളവരൊക്കെ അതുവഴി പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അവര് രാമാനുജാചാര്യരെ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രസാദത്തെ നിന്ദിക്കുകയുണ്ടായി. അപ്പൊ രാമാനുജാചാര്യർ അതിൽ നിന്ന് ഒരു പിടി വാരിയിട്ട്, അവിടെ ഒരു നദി ഉണ്ടായിരുന്നു, ആ നദിയിലേക്ക് എറിയുകയുണ്ടായി. ഒരു പിടി പ്രസാദം വാരിയിട്ട് ആ നദിയിലേക്ക് എറിഞ്ഞു. ആ നദിയിലേക്ക് എറിഞ്ഞപ്പോൾ ആ പ്രസാദം കഴിക്കാനായിട്ട് കുറെ മീനുകൾ മുകളിലേക്ക് വന്നു. ആ മീനുകളൊക്കെ ആ പ്രസാദം കഴിച്ചു. അപ്പൊ തന്നെ ആ മായാവാദികൾ, ആ നിരീശ്വരവാദികളുടെ മുന്നിൽ വെച്ച് തന്നെ അവരൊക്കെ ആ മീനുകളൊക്കെ 4 കൈകളുള്ള ആ വിഷ്ണു രൂപങ്ങളായിട്ട് അവരൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് പോയി, വൈകുണ്ഠത്തിലേക്ക് പോവുകയുണ്ടായി ആ മീനുകളൊക്കെ. അപ്പോ അവർ കാണിച്ചു കൊടുത്തു രാമാനുജാചാര്യർ ആ ഭഗവത് പ്രസാദത്തിന്റെ ആ മഹാത്മ്യം അത് അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണെന്ന് കാണിച്ചു കൊടുക്കുകയുണ്ടായി. ആ മത്സ്യങ്ങളൊക്കെ അത് കഴിച്ചപ്പോൾ അവര് ആ മത്സ്യത്തിന്റെ ആ ശരീരത്തിൽ നിന്ന് മുക്തി നേടിയിട്ട് ഭഗവത് ധാമിലേക്ക് തിരിച്ചു പോവുകയുണ്ടായി. അത്രയും ആ മഹത്തരമായിട്ടുള്ളതാണ് ഭഗവത് പ്രസാദം. നമ്മളെ എല്ലാ പാപത്തിൽ നിന്നും മുക്തരാക്കുന്നു പറയുന്നു. നമ്മള് ഭഗവാനെ നിവേദിച്ചിട്ട് അത് നമ്മൾ പ്രസാദമായിട്ട് സ്വീകരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കും. അപ്പോ എന്താണ് വേണ്ടത്? നമ്മള് ഭഗവാന് എന്തായിട്ടാകുമ്പോ ഒരു ഗ്ലാസ് ഭഗവാൻ പറയുന്നു 9ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കും. പത്രം പുഷ്പം ഫലം തോയം ഹോമേ ഭക്തി തദഹം ഭക്തി ബഹൃതമാശ്നാമി പ്രേതാത്മന എന്ന് ഞാൻ പറയുന്നു. ഒരു തുളസി ഇലയോ ഒരു പൂവോ അല്പം ജലമോ ഒരു പഴമോ സ്നേഹത്തോടും ഭക്തിയോടും കൂടി എനിക്ക് സമർപ്പിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും സ്വീകരിക്കും എന്ന് ഭഗവാൻ പറയുന്നു. അശ്നാമി പ്രേതാത്മ, ഞാൻ സ്വീകരിക്കും എന്ന് ഭഗവാൻ പറയുന്നു. നമ്മള് എല്ലാവരും ഭഗവാനെ അത് എത്രയും നേരത്തെ നമ്മൾ ചെയ്യുന്നുണ്ട് അത്രയും നല്ലത്. അതുകൊണ്ടാണ് 9ാമത്തെ അധ്യായത്തിൽ പറയുന്നതാണ്. എന്നാൽ ഇപ്പോ ആ പ്രസാദത്തെ കുറിച്ച് പറയേണ്ട ഇത് ഉണ്ടായത് കൊണ്ട് ഞാനിപ്പോ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളെ കൊണ്ട് കഴിയുന്നത് ഒരു തുളസി ഇല അല്ലെ, അത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു പൂവ്, അതൊക്കെ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളാ അല്ലെ, അതൊക്കെ ഭഗവാന്റെ പാദത്തിൽ വെക്കുക. അപ്പൊ അതിനെ കൊണ്ടുള്ള നമ്മുടെ ആ ഫലങ്ങള് അത് വളരെ നമുക്ക് ഊഹിക്കാൻ കഴിയാത്ത അത്രയാണ്. അപ്പൊ അത് നമ്മളെപ്പോഴും ഭഗവാൻ എന്തെങ്കിലും ഫ്രൂട്ട്സ് അത് കഴുകിയിട്ട് ഒരു തുളസി ഇല വെച്ചിട്ട് ഭഗവാനെ സമർപ്പിക്കുക. ഒരു ഗ്ലാസ് വെള്ളം, വെള്ളമില്ലാത്ത വീട് ഉണ്ടാവില്ല അല്ലെ, ഭഗവാൻ എല്ലാ വീട്ടിലും വെള്ളം ഉണ്ടാവും അല്ലെ. അതുകൊണ്ട് ഭഗവാൻ വലിയ കാര്യങ്ങളൊന്നും ആവശ്യപ്പെടുന്നില്ല. ലക്ഷക്കണക്കിന് ചെലവാക്കിയിട്ട് പൂജ ചെയ്യാനൊന്നും ഭഗവാൻ ആവശ്യപ്പെടുന്നില്ല. എന്തേ പറയുന്നുള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ലഭ്യമായിട്ടൊരു സാധനത്തിന് മാത്രമേ ഭഗവാൻ പറഞ്ഞിട്ടുള്ളൂ. ഒരു തുളസി ഇല, ഒരു പൂവ്, ഒരു ഫ്രൂട്ട്സ്, ഒരു പഴം, ഒരു അല്പം ജലം, ഇത്രയും ഭഗവാനെ ഇതിലേതെങ്കിലും സ്നേഹത്തോടും ഭക്തിയോടും കൂടിയിട്ട് ഭഗവാനെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ സ്വീകരിക്കുമെന്ന് പറയുന്നത്. അപ്പൊ നമ്മളെല്ലാവരും ഭഗവാന് വേണ്ടിയിട്ട് അത് സമർപ്പിക്കുക. എന്നിട്ട് നമ്മളത് ഭഗവത് പ്രസാദമായിട്ട് നമുക്ക് തന്നെ സ്വീകരിക്കാം. ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല അല്ലെ. നേരത്തെ പറഞ്ഞു നമ്മളോട് ഭഗവാൻ കാരുണ്യം കാണിക്കുന്നതാണ്. ഭഗവാൻ നമ്മുടെയൊക്കെ വീട്ടിൽ വിഗ്രഹമായിട്ട് അർച്ചാമൂർത്തിയായിട്ടും അല്ലെ ഫോട്ടോന്റെ രൂപത്തിലൊക്കെ ഭഗവാൻ തന്നെയാണ് അവതരിച്ചിട്ടുള്ളത്. നമുക്ക് സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവതരിച്ചിട്ടുള്ളതാണ് അല്ലെ. ഭഗവാൻ നാമത്തിന്റെ രൂപത്തിലും അവതരിച്ചിട്ടുണ്ട് അല്ലെ. നേരത്തെ പറഞ്ഞു മരത്തിന്റെ ദാരുബ്രഹ്മനായിട്ട് മരത്തിൽ അവതരിച്ചു, ജഗന്നാഥനായിട്ട് അല്ലെ, നാമത്തിന്റെ രൂപത്തിൽ അവതരിച്ചിട്ടുണ്ട്. എന്താണ് അത്? ഹരേ കൃഷ്ണ മഹാമന്ത്രമായിട്ട് അല്ലെ. ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ നമുക്ക് അതിൽ വിശ്വാസം വേണം അല്ലെ. അങ്ങനെ നമ്മള് ഭഗവാനെ നിവേദിച്ചിട്ട് അത് പ്രസാദമായിട്ട് സ്വീകരിക്കുകയാണെങ്കിൽ അത് നമ്മളെ സകല പാപങ്ങളിൽ നിന്നും മുക്തരാക്കുന്നു എന്ന് പറയുന്നു. അല്ല, നമ്മൾ സ്വയം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നവരൊക്കെ പാപത്തെയാണ് പൂജിക്കുന്നത് എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ്? ഒക്കെ ഇത് ഭഗവാന്റേതാണ് അല്ലെ. എല്ലാം ഭഗവാന്റേതാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എല്ലാറ്റിന്റെയും ഉടമ ഭഗവാനാണ് അല്ലെ. അപ്പൊ ആ ഉടമക്ക് കൊടുക്കാതെ നമ്മള് കഴിക്കുകയാണെങ്കിൽ അത് നമ്മള് കള്ളനാണ് അല്ലെ. നമ്മള് ആ പാപത്തെയാണ് ഭഗവാനെ സമർപ്പിക്കാതെ നമ്മള് കഴിക്കാൻ പാടില്ല എന്ന് പറയും. എല്ലാം ഭഗവാനാണ് ഉടമ അല്ലെ. അപ്പൊ അത് ഒക്കെ ഭഗവാനെ സമർപ്പിച്ചിട്ട് നമ്മൾ അത് പ്രസാദമായിട്ട് സ്വീകരിക്കുകയാണെങ്കിൽ നമ്മളെ പാപങ്ങളൊക്കെ ഇല്ലാതാവും എന്ന് പറയുന്നു. അപ്പം
ഇവിടെ ഇസ്കോൺ ക്ഷേത്രങ്ങളിലൊക്കെ നിങ്ങൾക്ക് കാണാം എന്താണ് ഭഗവാന് പ്രസാദങ്ങളൊക്കെ സമർപ്പിക്കുന്നു, പലതരത്തിലുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ ഭഗവാന് സമർപ്പിക്കുന്നു. ഇതൊക്കെ ഭഗവാൻ കഴിക്കും. എന്താണ് ഭഗവാൻ പറയുന്നു, അശ്നാമി പ്രേതാത്മന. പ്രഭുപാദരുടെ അടുത്ത് ഒരിക്കലും ചോദിക്കേണ്ടായിരുന്നു റിപ്പോർട്ടർ, എന്താണ് ഇങ്ങനെ നിങ്ങൾ കുറെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കർട്ടനൊക്കെ അടിച്ചു കഴിഞ്ഞാല് ഇത് ഭഗവാൻ സ്വീകരിക്കുക എന്ന് ചോദിക്കണ്ടായി. പ്രഭുപാദർ പറഞ്ഞു, എനിക്ക് ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസമുണ്ട്. ഭഗവാൻ പറയുന്നു, അശ്നാമി പ്രേതാത്മന, ഞാൻ അത് സ്വീകരിക്കും എന്ന് ഭഗവാൻ പറയുന്നു. സ്നേഹത്തോടും ഭക്തിയോടും കൂടി എന്ത് സമർപ്പിച്ചാലും അത് ഭഗവാൻ സ്വീകരിക്കും എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ വിഭവങ്ങളെല്ലാം ഭഗവാൻ സ്വീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഭഗവാന്റെ വാക്കുകളിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പ്രഭുപാദർ പറയുകയുണ്ടായി. നമുക്ക് തന്നെ അറിയാം അല്ലെ, ധാരാളം എന്താണ് ലീലകളൊക്കെ. ഗുരുവായൂർ നെന്മേനിയിലത്തിലെ ആ കുട്ടി ഭഗവാന് എന്താണ് നിവേദ്യം കൊടുത്തത് ഒക്കെ അല്ലെ, അച്ഛനില്ലാത്തപ്പോൾ കൊടുത്തത്, അതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയുന്ന ലീലകളാണ് അല്ലെ. അപ്പൊ അതുപോലെ ലഡുഗോപാലിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അധിക കുട്ടികളുടെ കയ്യിലൊക്കെ കാണാം എന്താണ് ലഡു പിടിച്ചിട്ടുള്ള ആ ഭഗവാന്റെ ചെറിയ വിഗ്രഹം അല്ലെ. അതെന്താണ്, അതും വൃന്ദാവനത്തിൽ നടന്നിട്ടുള്ള ലീലയായിരുന്നു. ഭഗവാനെ എന്താണ് എപ്പോഴും ഒരു ഭഗവാന്റെ ഭക്തൻ എപ്പോഴും ലഡു ഉണ്ടാക്കി കൊടുക്കും ഭഗവാന്. അപ്പൊ അദ്ദേഹം എന്താണ് ആ ബിസിനസിന്റെ തിരക്കിലൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് ദിവസവും കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, തന്റെ കുട്ടിയെ ഏൽപ്പിക്കുകയുണ്ടായി. ദിവസവും ലഡു ഭഗവാൻ ഓഫർ ചെയ്യണമെന്ന് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ കുട്ടി ഓഫർ ചെയ്തു, ഒക്കെ അച്ഛനൊക്കെ തയ്യാറാക്കി വെച്ചതൊക്കെ ഓഫർ ചെയ്തു. എന്നാല് വൈകിട്ട് വന്നിട്ട് ആ പ്രസാദത്തിന് ചോദിച്ചപ്പോഴോ ഇല്ല, അതൊക്കെ അച്ഛൻ വിചാരിച്ചു എന്താണ് ഇത് ഈ കുട്ടീന്റെ കൂട്ടുകാരൊക്കെ വന്നിട്ട് കഴിച്ചിട്ടുണ്ടാകും, കുഴപ്പമില്ല എന്ന് ചോദിച്ചു. പിറ്റേ ദിവസവും അതുപോലെ കുറെ ലഡു ഉണ്ടാക്കി വെച്ചിട്ട് പറഞ്ഞു ഇതുപോലെ തന്നെ ഭഗവാൻ ഓഫർ ചെയ്യാൻ പറഞ്ഞു. അന്നും വൈകിട്ട് വന്നിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒക്കെ ഭഗവാൻ കഴിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമല്ലോ എന്ന് വെച്ചിട്ട് അവിടെ തന്നെ എന്താണ് ജോലിക്ക് പോകുന്ന പറഞ്ഞിട്ട് പുറകു വശത്തൂടെ വന്നിട്ട് ആ വീട്ടിൽ തന്നെ ഒളിച്ചു നിൽക്കുകയുണ്ടായി. കുട്ടി പതിവ് പോലെ ലഡു എടുത്തിട്ട് എന്താ ചെയ്യുന്നത്, ആ ഭഗവാന് ഓരോന്നോരോന്നായിട്ട് കൊടുക്കുന്നു, അതൊക്കെ ഭഗവാൻ കഴിക്കുന്നു. ഇത് എല്ലാ ദിവസവും തുടർന്ന് വരുന്നു. അങ്ങനെ ഈ അച്ഛൻ കാണുകയുണ്ടായി, കുട്ടിയുടെ കയ്യിൽ നിന്ന് ഭഗവാൻ ലഡു വാങ്ങിച്ച് കഴിക്കുന്നു. അപ്പൊ അങ്ങനെ ലഡു കഴിക്കാൻ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ കണ്ടത്. അപ്പോൾ എന്താണ് അവിടുന്ന് ഭഗവാൻ അപ്പാട് തന്നെ അപ്രത്യക്ഷമായി. അങ്ങനെ എന്താണ് ആ വിഗ്രഹത്തിൽ ലഡു പിടിച്ചിട്ടുള്ള രൂപത്തില് ആ വിഗ്രഹത്തിൽ ഭഗവാനെ കാണാൻ സാധിച്ചു. അതാണ് ലഡുഗോപാൽ എന്ന് പറഞ്ഞിട്ട് നമ്മളൊക്കെ ആരാധിക്കുന്ന പല വീടുകളിലൊക്കെ കാണാം ചെറിയ കുട്ടിയുടെ രൂപത്തിലുള്ള ഭഗവാന്റെ വിഗ്രഹം അല്ലെ. അപ്പൊ എന്താണ് ആ ഭഗവാൻ സ്വീകരിച്ചു, ഭഗവാൻ സ്വീകരിക്കുന്നത് അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു. അപ്പൊ എല്ലാം നമുക്ക് എന്താണ് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കില്ല, ഭഗവാൻ എല്ലാം കഴിക്കുന്നു. ഭഗവാൻ നമ്മുടെ ആ ഭാവമാണ് നോക്കുക, നമ്മുടെ ഭക്തി, നമ്മൾ ഏത് ഭാവത്തിലാണ് ഭഗവാനെ സമർപ്പിക്കുന്നത്. ഭാവഗ്രാഹി ജനാർദ്ദന എന്ന് പറയുന്നത് നമ്മള് സ്നേഹത്തോടും ഭക്തിയോടും കൂടി സമർപ്പിക്കുകയാണെങ്കിൽ ഭഗവാൻ അതൊക്കെ സ്വീകരിക്കും. ഭഗവാൻ എന്താണ്, ഭഗവാനെ വായ കൊണ്ട് തിന്നണമെന്നില്ല. ഭഗവാനെ കുറിച്ച് ബ്രഹ്മാവ് പറയുന്ന അങ്കാനീയസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി പശ്യന്തി പാന്തി കലയന്തി ചിരഞ്ജീവി. അങ്കാനീയസ്യ എല്ലാ ഇന്ദ്രിയങ്ങൾ കൊണ്ടും, ഒരു ഇന്ദ്രിയങ്ങൾ കൊണ്ട് തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും കാര്യം ചെയ്യാൻ ഭഗവാന് കഴിയും അല്ലെ. നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് നോക്കാൻ മാത്രമേ കഴിയുള്ളൂ, ഭക്ഷണം കഴിക്കാൻ കഴിയില്ല അല്ലെ. എന്നാൽ ഭഗവാന് കണ്ണുകൊണ്ട് കഴിക്കാനും പറ്റും. എല്ലാം ഒരു ഇന്ദ്രിയം കൊണ്ട് തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും കാര്യങ്ങൾ ചെയ്യാൻ ഭഗവാന് സാധിക്കും. ഭഗവാൻ എല്ലാം കഴിക്കും. അപ്പൊ നമുക്കറിയാം, നമ്മള് ഒരു രോഗിയുടെ ബാക്കി കഴിച്ചാൽ നമുക്ക് എന്താ സംഭവിക്കുക, ആ രോഗം പിടിപെടും അല്ലെ. ഇപ്പൊ പ്രത്യേകിച്ച് കൊറോണക്കാലത്തൊക്കെ അല്ലെ, ആ രോഗികൾ തൊട്ടാൽ തന്നെ നമുക്ക് രോഗം പിടിപെടും അല്ലെ. പിന്നെ എന്താണ് അതിന്റെ ബാക്കി കഴിക്കേണ്ടതിനെ കുറിച്ച് പറയാനുണ്ടാവില്ല അല്ലെ. അപ്പൊ നമ്മള് അത് കഴിക്കുകയാണെങ്കിൽ, ഒരു രോഗിയുടെ ബാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് രോഗം പകരും അല്ലെ. അത് നെഗറ്റീവായിട്ടുള്ള കാര്യം. അതേപോലെ തന്നെ ഉള്ളതാണ് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഭഗവാന്റെ ബാക്കി കഴിക്കുകയാണെങ്കിൽ, ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കി നമ്മൾ പ്രസാദം കഴിക്കുകയാണെങ്കിൽ നമുക്കും ആ ഗുണങ്ങൾ ലഭിക്കുന്നു. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, എന്താണ് ആ ഷഡൈശ്വര്യങ്ങളും സമ്പത്ത്, കീർത്തി എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാനുണ്ട് അല്ലെ. അതൊക്കെ നമുക്കും ലഭിക്കും. നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാവുകയും ചെയ്യും ക്രമേണ. അപ്പോ ഭഗവത് പ്രസാദം അത്രയും പ്രധാനപ്പെട്ടതാണ്. അതാണ് ഇവിടെ നിങ്ങൾക്ക് കാണാം, എന്താണ് ഏകാദശി വിഭവങ്ങൾ, കുറെ ഫ്രൂട്ട്സ് ഒക്കെ ഇതൊക്കെ ഒരു തുളസിയില ഇട്ടിട്ട് ഭഗവാന് സമർപ്പിക്കാം. എന്ത് സമർപ്പിക്കുന്നുണ്ടെങ്കിൽ ഭഗവാന് ഒരു തുളസിയില അതിന്റെ മുകളിൽ വെച്ചിട്ട് സമർപ്പിക്കണം. ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് തുളസി എന്ന് പറയുന്നു. ആ തുളസി ഭഗവാന്റെ പ്രിയ ഭക്തിയാണ്, തുളസി മഹാറാണിയാണ്. വൃന്ദാവനത്തിൽ പോയി അവർക്ക് അറിയാം, അവിടെ വൃന്ദാവനത്തിൽ വൃന്ദാകുണ്ടിലും തുളസി മഹാറാണിക്കായിട്ട് ഒരു ക്ഷേത്രമുണ്ട്. അവിടെ തുളസിയെ നമ്മൾ എത്രമാത്രം സംരക്ഷിക്കുന്നോ കൃഷ്ണഭക്തി ലഭിക്കുക. കൃഷ്ണഭക്തി പ്രദേ ദേവി സത്യവത്തേ നമോ നമോ വൃന്ദായ തുളസി ദേവിയായ പ്രിയായ കേശവസ്യ കൃഷ്ണഭക്തി പ്രദേ ദേവി സത്യവത്തേ നമോ. നമുക്ക് കൃഷ്ണഭക്തി പ്രദാനം ചെയ്യുന്നതാണ് തുളസി മഹാറാണി. നമ്മൾ തുളസിയെ എത്രമാത്രം സംരക്ഷിക്കുന്നുണ്ടോ, എത്രമാത്രം അതിനെ
എന്താണ് വളർത്തുന്നുണ്ടോ അതൊക്കെ അനുസരിച്ചിട്ട് നമുക്കും കൃഷ്ണഭക്തി വേഗത്തിൽ ലഭിക്കും. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. ഇവിടെ പറയുന്നത് എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത് അല്ലെ. അതൊക്കെ എന്താണ് മഴ മൂലം ഉണ്ടാകുന്നു. മഴയോ യജ്ഞത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. യജ്ഞങ്ങള് നമ്മുടെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രകാരത്തില് ചെയ്യുന്നു. അപ്പൊ ഇവിടെ കാണാം എന്താണ് വേദങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് ഭഗവാനാണ് അല്ലെ. വേദങ്ങളിൽ പറഞ്ഞ പ്രകാരം യജ്ഞങ്ങൾ ചെയ്യുന്നു. യജ്ഞങ്ങൾ ചെയ്യുന്നതിന്റെ ഫലമായിട്ട് മഴ ലഭിക്കുന്നു. മഴ ലഭിക്കുകയാണെങ്കിൽ ധാരാളം ധാന്യങ്ങളൊക്കെ ഉണ്ടാവുന്ന അല്ലെ. അപ്പൊ ആ ധാന്യങ്ങൾ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ അതൊക്കെ എന്താണ് വിളവെടുത്തിട്ട് നമ്മള് ഒക്കെ ഭഗവാന് സമർപ്പിക്കുന്നു അല്ലെ. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്നു. ഭഗവത് പ്രസാദമായിട്ട് നമ്മളത് സ്വീകരിക്കുന്നു അല്ലെ. ഇതാണ് പറഞ്ഞിട്ടുള്ളത് യഥാർത്ഥത്തിൽ അല്ലെ. ഭഗവാനെ സമർപ്പിക്കാതെ നേരിട്ട് കഴിക്കരുത് നമ്മൾ അല്ലെ. അതെന്താണ് അതിന്റെ ഉടമ ഭഗവാനാണ്. ഭഗവാൻ ആദ്യം സമർപ്പിച്ചിട്ട് നമ്മളെല്ലാം കഴിക്കുക അല്ലെ. നമ്മളെന്താണ് നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ നമ്മൾ അവിടെ കിട്ടുന്ന പൈസയൊക്കെ എന്താണ് ചെയ്യുക, നമ്മളെ പോക്കറ്റിലേക്കാണ് വിടുക അല്ല അല്ലെ. നമ്മളത് അതിന്റെ ഓണർക്ക് കൊടുക്കും അല്ലെ. എന്നിട്ട് ഓണർ നമുക്ക് ശമ്പളമായിട്ട് തരും അല്ലെ. അങ്ങനെയാണ് വേണ്ടത്. അതുപോലെ ഭഗവാൻ ഇതൊക്കെ സമർപ്പിക്കുക, എന്നിട്ട് നമുക്ക് കഴിക്കാം. ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല എങ്കിലും നമ്മൾ സമർപ്പിക്കുക എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ കാര്യം കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. അപ്പൊ ഇതന്നെയാണ് നമ്മൾ കാണുന്നില്ല, നമ്മൾ വിഷുവായിട്ട് ആഘോഷിക്കുന്നല്ലേ. അതെന്താണ് യഥാർത്ഥത്തിൽ വിഷ്ണു പൂജയാണ്. നമ്മളെല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നതാണ്. എന്താണ് ആ വിഷ്ണു പൂജയാണ് പിന്നീട് വിഷു ആയിട്ട് മാറുകയുണ്ടായത്. എന്താണ് പണ്ട് ഭഗവാൻ തന്നെ പരശുരാമനായിട്ട് അവതാരം എടുത്തപ്പോൾ എന്താണ് കുറെ ബ്രാഹ്മണന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഭഗവാനോട്. ഈ സ്ഥലം നമുക്ക് തരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ സ്ഥലം ഭഗവാൻ കൊടുക്കുകയുണ്ടായി. അപ്പൊ അവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകിയിട്ടുണ്ടായി. നിങ്ങൾ യാതൊരു ജോലിയും ചെയ്യണം, നിങ്ങൾ വേദങ്ങൾ പഠിപ്പിക്കുക, ഇങ്ങനെ യജ്ഞങ്ങളും ഹോമങ്ങളൊക്കെ ചെയ്യുക, അത്രമാത്രം ചെയ്താൽ മതി, നിങ്ങൾക്ക് വേണ്ടുന്നതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറയുകയുണ്ടായി. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അപകടങ്ങൾ വരികയാണെങ്കിൽ ഒരു മന്ത്രം തരാം, അത് നിങ്ങൾ ചൊല്ലിക്കൊള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു മന്ത്രം കൊടുക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ തലമുറകൾ കുറെ കഴിഞ്ഞു. അവർക്ക് യാതൊരു ദാരിദ്ര്യവും ഒന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും എല്ലാ വിഭവങ്ങളും അവർക്ക് ലഭിച്ചിരുന്നു. അങ്ങനെ ആ പുതുതലമുറയിലുള്ള ആൾക്കാർ ഈ മന്ത്രം എന്താണ്, ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാം, ഒന്ന് പരീക്ഷിക്കാം എന്ന് വിചാരിച്ചിട്ട് അവരെ ആ മന്ത്രം ഒരിക്കൽ ചൊല്ലുകയുണ്ടായി. അങ്ങനെ പരശുരാമൻ വരികയുണ്ടായി. എന്താണ് എന്നെ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എന്താണ് അപകടം, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്, എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഇല്ല, ഒരു പ്രയാസമില്ല, ഞങ്ങള് ഈ മന്ത്രം ഒന്ന് ടെസ്റ്റ് ചെയ്തതാണെന്ന് പറയുകയുണ്ടായി. അപ്പൊ പറഞ്ഞു, അങ്ങനെയാണോ, എന്നിൽ വിശ്വാസമില്ല അല്ലെ, എന്റെ ഈ മന്ത്രത്തിൽ വിശ്വാസമില്ല എങ്കിൽ നിങ്ങൾ തന്നെ സ്വയം എല്ലാം ഉണ്ടാക്കി നട്ട് വളർത്തി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തന്നെ എല്ലാം കണ്ടെത്തിക്കോളൂ എന്ന് പറയുകയുണ്ടായി. ഇന്നു മുതൽ നിങ്ങൾ അങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അതിൽ എന്താണ് വയസ്സുള്ളവരൊക്കെ പറഞ്ഞു, എന്താണ് കുട്ടികള് ഇങ്ങനെ ചെയ്തതാണ്, എല്ലാം ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മാപ്പ് പറയുകയുണ്ടായി. അങ്ങനെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാം ശേഖരിച്ചിട്ട് എനിക്ക് സമർപ്പിച്ചിട്ട് നിങ്ങൾ അത് അനുഭവിച്ചോളൂ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധമായിട്ട് കഴിയാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എന്താണ് എല്ലാം വിഷ്ണു പൂജ, ഭഗവാൻ എല്ലാം സമർപ്പിക്കുന്നു. അതാണ് യഥാർത്ഥത്തില് വിഷു. അപ്പൊ ഒക്കെ ഭഗവാന് നമ്മൾ സമർപ്പിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ഇസ്കോണിലുള്ളവര് വർഷത്തിൽ ഒരു ദിവസമല്ല, എല്ലാ ദിവസവും ഭഗവാൻ എല്ലാ കാര്യങ്ങളും സമർപ്പിക്കുന്നു. നമ്മൾ കുടിക്കുന്ന വെള്ളം അത് ഭഗവാൻ ആദ്യം സമർപ്പിച്ചിട്ട് തുളസിയിലിട്ട് ഭഗവാനെ സമർപ്പിച്ചിട്ട് അത് നമ്മൾ പ്രസാദമായിട്ട് കഴിക്കുന്നു. നമ്മൾ കഴിക്കുന്നത് എന്താണ് ആ സസ്യാഹാരം, നമ്മൾ വെജിറ്റേറിയൻ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അതില് ഉള്ളി വെളുത്തുള്ളി നമ്മൾ ക്ഷേത്രങ്ങളിലൊന്നും അധികം ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ല അല്ലെ. എന്താണ് അത് ഭഗവാന് സമർപ്പിക്കാൻ പാടില്ല എന്ന് പറയാം, അത് തമോ ഗുണത്തിലുള്ളതാണെന്ന് പറയാം. അപ്പൊ അതിനെ ഉപയോഗിക്കില്ല. മറ്റുള്ള എന്താണ് ഉള്ളി വെളുത്തുള്ളി ഇടാത്ത വെജിറ്റേറിയൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭഗവാന് സമർപ്പിക്കാം. എന്നാൽ നമ്മൾ ഭഗവാന് സമർപ്പിക്കാനുള്ളതിൽ നമ്മൾ ടേസ്റ്റ് നോക്കരുത് അല്ലെ. നമ്മൾ എന്താ ചെയ്യാ, കിച്ചണിലൊക്കെ എന്താണ് കുറച്ച് എടുത്തിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കും അല്ലെ. അങ്ങനെ നോക്കരുത്. ഭഗവാന് സമർപ്പിക്കുന്നത് നമ്മൾ ഉപ്പ് നോക്കരുത്, ഭഗവാനാണ് ആദ്യം ടേസ്റ്റ് ചെയ്യേണ്ടത്. നമ്മൾ ഒരിക്കലും ടേസ്റ്റ് ചെയ്യാതെ ഭഗവാനെ കൊടുക്കുക. അപ്പൊ ഭഗവാൻ തീർച്ചയായിട്ടും സ്വീകരിക്കും. യജ്ഞങ്ങൾ ചെയ്യുന്നതിന്റെ എന്താണ് ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് യജ്ഞങ്ങൾ ചെയ്യുന്നതിന്റെ ഒക്കെ ഉദ്ദേശം. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാം, എന്താണ് നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും ഗോവർദ്ധന ലീല അല്ലെ. ഭഗവാൻ എന്താണ് 7 പകലും 7 രാത്രിയും ആ ഗോവർദ്ധന പർവ്വതത്തെ തന്റെ ഇടത് കൈയുടെ ചെറുവിരൽ കൊണ്ട് എടുത്ത് ഉയർത്തുകയുണ്ടായി അല്ലെ. പാലിയിലെ കുറിച്ച് ചെറുതായിട്ടൊന്ന് പറഞ്ഞിട്ട് പോവാം. എന്താണ് ഒരിക്കല് ഇന്ദ്രൻ
അല്ലെ? ഇന്ദ്രനാണ് മഴ പെയ്യിക്കുന്നത്. അപ്പോ ആ നന്ദമഹാരാജാവ് ഒരു വലിയൊരു യജ്ഞം നടത്താൻ, പൂജ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. എന്തിനാണ്? മഴ ലഭിക്കാൻ വേണ്ടിയിട്ട്, ഇന്ദ്രനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോ ഇതിന്റെ ഒരുക്കങ്ങളൊക്കെ കണ്ടിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ചോദിക്കുകയുണ്ടായി, എന്താണ് വലിയ പൂജയൊക്കെ നടക്കുന്നതായി കാണുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് ഇത്? പറഞ്ഞു, ഇന്ദ്രനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, നമുക്ക് മഴ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഭഗവാൻ പറഞ്ഞു കൊടുത്തു, മഴ എല്ലായിടത്തും ലഭിക്കുന്നുണ്ട്. മഴ സമുദ്രത്തിലും ലഭിക്കുന്നുണ്ട്, പർവ്വതത്തിലും ലഭിക്കുന്നുണ്ട്, എല്ലായിടത്തും ലഭിക്കുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് പൂജയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്താണ്? മഴ പെയ്യിക്കുക എന്നത് ഇന്ദ്രന്റെ ഡ്യൂട്ടിയാണ്. ഭഗവാൻ ഓരോരോ ആൾക്കാർക്കും ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇന്ദ്രൻ മഴ പെയ്യിക്കുന്നു, സരസ്വതി എന്താണ് വിദ്യ നൽകുന്നു, ലക്ഷ്മി ധനം നൽകുന്നു, അല്ലെ? അങ്ങനെ ഓരോരോ ആൾക്കാർക്കും ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്, അല്ലെ? അപ്പൊ നമുക്കറിയാം, നമ്മുടെ എന്താണ് സർക്കാരിൽ തന്നെ ഓരോരോ വകുപ്പുകൾ കൈകാര്യം ചെയ്യേണ്ട ഓരോ മന്ത്രിമാരെ വിധിച്ചു കൊടുക്കല്ലേ. അതുപോലെ ഭഗവാൻ ഓരോരോ ആൾക്കും ഓരോരോ കൊടുത്തിട്ടുള്ളതാണ് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അത് അവരുടെ ഡ്യൂട്ടിയാണ്, അത് അവർ ചെയ്യേണ്ടതാണ്. നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ യജ്ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്താണ്? ഗോവർദ്ധന പർവ്വതമാണ് നമുക്ക് ഇതെല്ലാം തരുന്നത്. ആ ഗോവർദ്ധനത്തിനാണ് നിങ്ങൾ പൂജകൾ ചെയ്യേണ്ടേ എന്ന് പറയുകയുണ്ടായി. ഗോവർദ്ധന പർവ്വതം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആ ഗോവർദ്ധന പർവ്വതത്തിന് എന്താണ് പൂജ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, അങ്ങനെ ഗോവർദ്ധന പർവ്വതത്തിന് ഈ ഇന്ദ്രന് ചെയ്യാൻ, യജ്ഞങ്ങൾ ചെയ്യാൻ ഒരുക്കിയിട്ടുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും എടുത്തിട്ട് ആ ഗോവർദ്ധന പർവ്വതത്തെ പൂജിക്കാൻ പോവുകയുണ്ടായി. അപ്പൊ ഇതൊക്കെ ഇന്ദ്രൻ അറിയുകയുണ്ടായി. ഇന്ദ്രന് ദേഷ്യം പിടിക്കുകയുണ്ടായി. അങ്ങനെ എന്താണ് വലിയ വലിയ മേഘങ്ങളൊക്കെ സൃഷ്ടിച്ച് അതൊക്കെ കൊണ്ട് വലിയ മഴ പെയ്യുകയുണ്ടായി. ആ വൃന്ദാവനത്തെ മുക്കാനായിട്ട് അതിശക്തമായ മഴ, 7 ദിവസം, 7 പകലും 7 രാത്രിയും ശക്തമായ മഴ പെയ്യുകയുണ്ടായി. വൃന്ദാവനവാസികളൊക്കെ ഭഗവാന്റെ അടുത്ത് വരികയുണ്ടായി. അപ്പൊ ഭഗവാൻ അവർക്കൊക്കെ അഭയം നൽകുകയുണ്ടായി. എന്താണ് ചെയ്തത്? ആ ഗോവർദ്ധന പർവ്വതം, 25 കിലോമീറ്ററോളം ചുറ്റളവിലുള്ള ഗോവർദ്ധന പർവ്വതം എന്ന വലിയ പർവ്വതത്തെ തന്റെ ഇടത് കൈയിലെ ചെറുവിരൽ കൊണ്ട് ഭഗവാൻ എടുത്തുയർത്തി, ഒരു കൊട, ഒരു കൂണൊക്കെ എടുത്തുയർത്തുന്ന പോലെ ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ട് എല്ലാവരോടും അതിന്റെ കീഴിൽ നിൽക്കാൻ പറഞ്ഞു. പശുക്കളും ഗോപന്മാരും എല്ലാവരും ൊക്കെ ഭഗവാന്റെ അടുത്ത് ആ ഗോവർദ്ധന പർവ്വതത്തിന്റെ കീഴിലായിട്ട് അണിനിരക്കുകയുണ്ടായി. അപ്പൊ ഇന്ദ്രൻ എത്ര മഴ പെയ്തിട്ടും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അവരെ ഒന്നും. അവസാനം ഇന്ദ്രൻ തോറ്റു. അവിടെ വന്നിട്ട് ഭഗവാന്റെ അടുത്ത് വന്നിട്ട് മാപ്പ് പറയുകയുണ്ടായി. അങ്ങനെ എന്താണ്? ഇന്ദ്രന് ചെറിയ അഹങ്കാരം ഉണ്ടായിരുന്നു, അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. ഭഗവാന്റെ ഭക്തൻ തന്നെയാണ് ഇന്ദ്രൻ. അല്ലെ? ആ ഭക്തന്മാരുടെ എന്താണ് ആ അഹങ്കാരം, അല്ലെ? അത് അവരെ സർവനാശത്തിലേക്ക് എത്തിക്കും. അപ്പൊ അതുകൊണ്ട് അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഒരു ലീല ചെയ്തത്. അങ്ങനെ ഇന്ദ്രന് മനസ്സിലാവും, ഇത് ഭഗവാൻ തന്നെയാണ്, ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്, പരമദിവ്യത്വ കൃഷ്ണൻ, ഭഗവാനോടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. മാപ്പ് പറയുകയുണ്ടായി. ഇന്ദ്രൻ അവിടെ പോയിട്ട് മാപ്പ് പറഞ്ഞു. ആ സ്ഥലങ്ങളൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ട്. അവിടെ എന്റെ സുരഭി പശുക്കൾ, എന്താണ് ആ സ്വർഗത്തിൽ നിന്ന് ഇന്ദ്രൻ കൊണ്ടുവന്നിട്ടുള്ള സുരഭി പശുക്കൾ എന്താണ് പാൽ ചുരത്തിട്ട് ഭഗവാൻ അഭിഷേകം ചെയ്യും. അപ്പൊ സുരഭിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ പശുക്കള് അഭിഷേകം ചെയ്തിട്ടുള്ള പാലാഭിഷേകം ചെയ്തിട്ടുള്ള എന്താണ് അവിടെ ഒരു തീർത്ഥമുണ്ട്, സുരഭിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ ലീലകൾ നടന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോഴും നിങ്ങൾക്ക് വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അങ്ങനെ ആ ഇന്ദ്രന്റെ അഹങ്കാരത്തെ ഭഗവാൻ ഇല്ലാതാക്കി. ഇവിടെ വികർമ്മത്തെ കുറിച്ച് പറയുന്നു. വേദോപദിഷ്ടമല്ലാത്ത കർമ്മത്തെയാണ് വികർമ്മം എന്ന് പറയുന്നത്. നമ്മൾ ചെയ്തു കൂടാത്ത കർമ്മങ്ങൾ, വേദങ്ങളിൽ പറയാത്ത രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് വികർമ്മം എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാം, എന്താണ് ഹിരണ്യകശിപു, അദ്ദേഹം 10,000-കണക്കിനോളം വർഷങ്ങൾ തപസ് ചെയ്തു, അല്ലെ? അതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം എന്താണ് തന്റെ സഹോദരനായ ഹിരണ്യാക്ഷനെ വധിച്ചിട്ടുള്ള ആ നാരായണനെ ഇല്ലാതാക്കണം. അതിനു വേണ്ടിയിട്ടാണ് കഠിന തപസ് അനുഷ്ഠിച്ചത്, അല്ലെ? അതെന്താണ്? ആ വേദങ്ങളിലൊന്നും പറയാത്ത രീതിയിലുള്ള തപസ്സാണ്. തന്റെ ശരീരത്തെ തന്നെ നശിപ്പിച്ചുകൊണ്ട് അവസാനം അതൊരു ഒരു മൺപുറ്റ് മാത്രമായി. അങ്ങനെ എന്താണ് ആ ബ്രഹ്മാവ് വന്നിട്ട് ആ തീർത്ഥം തെളിച്ചപ്പോഴാണ് അതിൽ നിന്നും ഒരു തേജസ്സുറ്റ രൂപമുണ്ടായത്. അത് എന്താണ്? അദ്ദേഹത്തിന്റെ തലയിൽ നിന്ന് അഗ്നി പോകുന്നുണ്ടായിരുന്നു. ആ അഗ്നി കൊണ്ട് എന്താണ് ദേവലോകത്തിലുള്ള എല്ലാവർക്കും അവിടെ അത്രയും കഠിന ചൂട് അനുഭവപ്പെടുകയുണ്ടായി ഇദ്ദേഹത്തിന്റെ തപസ്. അങ്ങനെയാണ് ബ്രഹ്മാവിനോട് പറഞ്ഞിട്ട് ഇവിടെ പ്രത്യക്ഷപ്പെടാൻ പറയുക. അങ്ങനെ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ആ ബ്രഹ്മാവിനോട് കുറെ വരങ്ങൾ ചോദിക്കുകയുണ്ടായി. എന്തൊക്കെയാണ് വരങ്ങൾ ചോദിച്ചത്? കുറെ വരങ്ങൾ ചോദിച്ചു. എന്താണ്? എന്നെ ആരും വധിക്കരുത് എന്ന്, എനിക്ക് ആദ്യം മരണമില്ലാത്ത അവസ്ഥ വേണമെന്ന് പറയുകയുണ്ടായി. ഞാൻ ഒരിക്കലും മരിക്കാൻ പാടില്ല. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു, എന്താണ്? എനിക്ക് പോലും മരണമുണ്ട്, പിന്നെ എങ്ങനെയാണ് മരിക്കാൻ കഴിയില്ലാത്ത വരം എനിക്ക് നൽകാൻ കഴിയുക? ഭഗവത്ഗീത തന്നെ പറയുന്നു, ബ്രഹ്മ ഭുവനാർ ലോക പുനരാവർത്തിനാർജുന. ബ്രഹ്മലോകത്തോളം നമ്മൾ എത്തിക്കഴിഞ്ഞാലും അവിടെയും ജന്മമരണങ്ങളുണ്ട്, പിന്നെ വീണ്ടും നമ്മൾ പുനർജനിക്കണം എന്ന് പറയുന്നു. അപ്പൊ ബ്രഹ്മാവിനും മരണമുണ്ട്. എന്നാൽ ബ്രഹ്മാവിന്റെ ആയുസ് നമ്മളെ പോലെയല്ല,
അത്രയും ദീർഘമായിട്ടുള്ളതാണ്. അപ്പൊ ബ്രഹ്മാവിനോട് അങ്ങനെ അത് സാധ്യമല്ലാതപ്പോൾ കുറെ വരങ്ങൾ വേടുകയുണ്ടായി അല്ലെ. എന്നെ ദേവന്മാരോ അസുരന്മാരോ വധിക്കാൻ പാടില്ല, ആകാശത്ത് വെച്ച് ഭൂമിയിലോ വധിക്കാൻ പാടില്ല അല്ലെ, പകലോ രാത്രിയോ വധിക്കാൻ പാടില്ല, എന്താണ് മനുഷ്യനോ മൃഗമോ വധിക്കാൻ പാടില്ല, ആയുധങ്ങൾ കൊണ്ട് വധിക്കാൻ പാടില്ല, അങ്ങനെ കുറെ നിബന്ധനകൾ കുറെ വരങ്ങൾ നേടുകയുണ്ടായി അല്ലെ. അപ്പൊ ആ ഹിരണ്യകശിപു വിചാരിച്ചു, എന്താണ് ഞാൻ ഈ ബ്രഹ്മാവിനെ ചീറ്റ് ചെയ്തു, ആ ബ്രഹ്മാവിനെ പറ്റിച്ചു എന്നാണ് വിചാരിച്ചത്. എന്താണ് ഇത് ഇങ്ങനെ ആരും ഉണ്ടാവില്ല, ഇത്രയും വരങ്ങൾ നേടിയിട്ടാകുമ്പോൾ ഇതിനെ ലംഘിക്കാൻ വേണ്ടിയിട്ട് ആർക്കും സാധിക്കില്ല എന്നാണ് ആ ഹിരണ്യകശിപു വിചാരിച്ചത്. അങ്ങനെ എന്താണ് ആ അത്രയും കാലങ്ങൾ തപസ് ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഭഗവാനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അല്ലെ. അതെന്താണ്? അത് വികർമ്മമാണ്. വേദങ്ങളിൽ പറയുന്നത് അതെന്താണ് സംഭവിച്ചത്? ആ ഹിരണ്യകശിപുവിന് തന്നെ സർവനാശമാണ് ഉണ്ടായത് അല്ലെ. നമുക്കറിയാം ആ ഭക്തപ്രഹ്ലാദൻ, ഭഗവാന്റെ തിരുനാമം എപ്പോഴും ജപിച്ചുകൊണ്ടിരുന്ന ആ ഭക്തപ്രഹ്ലാദൻ സ്വന്തം മകനെ അദ്ദേഹം പല രീതിയിലും എന്താണ് ഇല്ലാതാക്കാൻ നോക്കിയല്ലേ. പിന്നെ അവസാനം ആ എന്താണ് നരസിംഹ ഭഗവാൻ തന്നെ പ്രത്യക്ഷപ്പെടുകയുണ്ടായി അല്ലെ. എന്താണ് പകുതി സിംഹവും പകുതി മനുഷ്യനുമായിട്ടല്ലേ. എന്താണ് അതായത് ആ തൂണിൽ നിന്ന് അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു ക്ലാസ്സിൽ എടുക്കാം, എന്ന് ജസ്റ്റ് പറഞ്ഞിട്ട് പോണേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ആ ഹിരണ്യകശിപുവിന്റെ വരങ്ങളൊക്കെ ബ്രഹ്മാവ് കൊടുത്തുള്ള വരങ്ങളൊക്കെ സംരക്ഷിച്ചു. എന്താണ് കാരണം? ബ്രഹ്മാവ് ഭഗവാന്റെ പ്രിയ ഭക്തനാണ്. ആ ഭക്തൻ കൊടുത്ത വാക്കുകൾ ഒരിക്കലും ലംഘിക്കരുത് അല്ലെ. അപ്പൊ ആ വാക്കുകളൊക്കെ സംരക്ഷിച്ചുകൊണ്ട്, ആ വരങ്ങളൊക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ്, പാലിച്ചുകൊണ്ട് തന്നെയാണ് ഭഗവാൻ അവതരിച്ചത് അല്ലെ. എന്താണ് ആ പകുതി സിംഹവും പകുതി മനുഷ്യരൂപത്തിലായിട്ട് ആ നരസിംഹ ഭഗവാനായിട്ട് അവതരിച്ചു അല്ലെ. അപ്പൊ എങ്ങനെയാണ് വധിച്ചത്? ആ എന്താണ് ആയുധങ്ങൾ കൊണ്ടല്ല വധിച്ചത് അല്ലെ, തന്റെ കൈവിരലിലെ നഖങ്ങൾ കൊണ്ടാണ് വധിച്ചത്. പിന്നെയോ ഭൂമിയിൽ വെച്ചോ ആകാശത്ത് വെച്ചല്ല, എന്താണ് ആ വാതിൽപ്പടിയിൽ ഇരുന്നിട്ട് തൻ്റെ മടിയിൽ വെച്ചിട്ടാണ് വധിച്ചത്. പിന്നെയോ ആ പകലോ രാത്രിയോ ആയിരുന്നില്ല അല്ലെ, സന്ധ്യാസമയത്താണ് വധിച്ചത്. അങ്ങനെ എല്ലാ വരങ്ങളും എന്താണ് അതൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ ഭഗവാൻ ഹിരണ്യകശിപുവിനെ വധിക്കുകയുണ്ടായി. അപ്പൊ എന്താണ് പറയുന്നത്? ഭഗവാൻ ഒരാളെ വധിക്കണം എന്ന് തീരുമാനിച്ചാൽ ഒരു ശക്തിക്കും അതിനെ സംരക്ഷിക്കാൻ കഴിയില്ല. എന്നാൽ ഭഗവാൻ ഒരാളെ സംരക്ഷിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലോ ഒരു ശക്തിക്കും ആ വ്യക്തി ഇല്ലാതാക്കാൻ സാധിക്കില്ല. അതാണ് ഭക്തപ്രഹ്ലാദൻ. ഭക്തപ്രഹ്ലാദന് പലതരത്തിലും ദ്രോഹിച്ചു നോക്കിയല്ലേ. തിളക്കുന്ന എണ്ണയിലിട്ടു, വിഷപ്പാമ്പുകൾക്ക് ഇടയിലിട്ടു, മതയാനെ കൊണ്ട് ചവിട്ടിച്ചു, ഹോളികയുടെ മടിയിലിരുത്തി കത്തിക്കാൻ നോക്കി, അങ്ങനെ പല വിധത്തിലും അപകടത്തിൽപ്പെടുത്താൻ നോക്കിയല്ലേ. എന്നാൽ അതിൽ നിന്നൊക്കെ ഭഗവാൻ സംരക്ഷിക്കുകയുണ്ടായി. ഭഗവാൻ ഒരാളെ സംരക്ഷിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ശക്തിക്കും അതിൽ നിന്നും എന്താണ് നിഗ്രഹിക്കാൻ കഴിയില്ല. ഭഗവാൻ ഒരാളെ നിഗ്രഹിക്കണം എന്ന് വിചാരിച്ചാലോ ഒരു ശക്തിക്കും അത് തടയാനേ സാധിക്കില്ല. അപ്പൊ നേരത്തെ പറഞ്ഞ അല്ലെ യജ്ഞങ്ങള് എന്താണ് നമ്മുടെ കർമ്മങ്ങള് വിഷ്ണുവിനായിട്ടുള്ള യജ്ഞമായിട്ട് ചെയ്യാൻ പറഞ്ഞല്ലേ. അപ്പൊ യജ്ഞങ്ങള് ഓരോ യുഗത്തിനും ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ യുഗധർമ്മമുണ്ട്, ഓരോ യുഗത്തിനും ഓരോ യുഗധർമ്മമുണ്ട്. അപ്പൊ സത്യയുഗത്തില് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ധ്യാനം. സത്യയുഗത്തിലുള്ളവർക്ക് ലക്ഷക്കണക്കിന് വർഷങ്ങള് ആയുസ്സുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെയുള്ള പ്രദേശങ്ങൾ, കാട്ടുപ്രദേശങ്ങൾ ഉണ്ടായിരുന്നു, ധാരാളം അങ്ങനെ ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ ഉണ്ടായിരുന്നു, ധ്യാനത്തിന് അനുയോജിച്ച എന്താണ് സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ത്രേതായുഗം. ത്രേതായുഗത്തിൽ പറഞ്ഞിട്ടുള്ളത് ആ യുഗധർമ്മം എന്ന് പറയുന്നത് യജ്ഞങ്ങളാണ്. യജ്ഞങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് യോഗ്യരായ ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. യജ്ഞത്തിൽ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല എന്താണ് പരിശുദ്ധമായ വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. ആ കാലത്ത് 10,000-കണക്കിന് വർഷങ്ങൾ അവർക്കൊക്കെ ആയുസ് ഉണ്ടായിരുന്നു. പിന്നീട് ദ്വാപരയുഗം. ദ്വാപരയുഗത്തില് ആയുസ് കുറഞ്ഞു, 1000-കണക്കിന് വർഷങ്ങളായി, 1000 വർഷങ്ങളായിട്ട് ആയുസ് കുറഞ്ഞു. അന്നത്തെ കാലത്ത് വലിയ വലിയ ക്ഷേത്രങ്ങളൊക്കെ വലിയ ക്ഷേത്രങ്ങളൊക്കെ വിഗ്രഹാരാധനയൊക്കെ നടത്തിയിരുന്നു. എന്നാൽ ഇന്ന് കലിയുഗമാണ് അല്ലെ. കലിയുഗത്തില് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് വളരെ പ്രയാസമാണ് അല്ലെ. എന്താണ് കലികാലത്തില് അല്പായുസുക്കളാണെന്നാ പറയാ. അത്രയും ആയുർദൈർഘ്യം കുറവാണ്. അപ്പൊ അത്രയും നമുക്ക് ചെയ്യാനുള്ള എന്താണ് സത്യയുഗത്തിൽ ചെയ്ത പോലെ തപസ് ചെയ്യാനോ അല്ലെ ത്രേതായുഗത്തിൽ പോലുള്ള യജ്ഞങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് എന്താണ് നല്ല വസ്തുക്കൾ അല്ലെ. നമുക്ക് എല്ലാറ്റിലും മായമാണ്. ശുദ്ധമായ നെയ്യോ അങ്ങനെയുള്ള മറ്റുള്ള വസ്തുക്കളോ ഒക്കെ ലഭിക്കല് പ്രയാസമാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള യജ്ഞങ്ങൾ നടത്താൻ സാധിക്കില്ല. ദ്വാപരയുഗത്തിലെ പോലെ വലിയ വലിയ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ച് വിഗ്രഹാരാധന നടത്താനും സാധിക്കില്ല അല്ലെ. പ്രത്യേകിച്ചും ഈ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അല്ലെ, ഈ ഇങ്ങനെയുള്ള ഈ കാലത്ത് നമുക്ക് ക്ഷേത്രങ്ങളിൽ തന്നെ പോകാൻ സാധിക്കുന്നില്ല അല്ലെ. പിന്നെയോ അതൊക്കെ കൊണ്ട് കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്?
ഹരിനാമ സങ്കീർത്തനം. നമ്മൾ എവിടെയാണോ അവിടെ ഇരുന്നിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുക. അതാണ് കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള യുഗധർമ്മം എന്ന് പറയുന്നത്. ഹരിനാമ സങ്കീർത്തനമാണ്, ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നുള്ളത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാം ഭഗവാന്റെ തിരുനാമം ജപിക്കുന്ന അല്ലെ. ഇദ്ദേഹം ഹരിദാസ് ഠാക്കൂർ എന്ന പരിശുദ്ധ ഭക്തനാണ്. നാമാചാര്യ ശ്രീല ഹരിദാസ് ഠാക്കൂർ എന്ന് പറയും. സാക്ഷാൽ ബ്രഹ്മാവ് തന്നെയാണ് കലിയുഗത്തിലെ ഹരിദാസ് ഠാക്കൂർ ആയിട്ട് വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് നമുക്കൊരു ക്ലാസ്സിലെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള യുഗധർമ്മം എന്താണ്? ഹരിനാമ സങ്കീർത്തനം, ഭഗവാന്റെ തിരുനാമം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ഭഗവാന്റെ തിരുനാമം. അപ്പോ എന്താണ് ആ ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് ഭഗവാൻ പറയുന്നു. യജ്ഞങ്ങൾ വെച്ചിട്ട് ഞാൻ ജപയജ്ഞമാക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെയോ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, കൃഷ്ണവർണം ദിശാകൃഷ്ണം സാങ്കോപാങ്കാർഷപാർഷദം യജ്ഞ സങ്കീർത്തന പ്രിയേ യജന്തിഹി സുമേധസ എന്ന് പറയുന്നു. യജന്തിഹി സുമേധസ എന്താണ്? ബുദ്ധിമാന്മാർ ഈ വഴി തെരഞ്ഞെടുക്കും. ആ കലിയുഗത്തിൽ കൃഷ്ണൻ തന്നെ ആ കൃഷ്ണവർണ്ണത്തിലല്ല, കൃഷ്ണന്റെ വർണ്ണത്തിലല്ല, സ്വർണവർണ്ണത്തിൽ അവതരിക്കുന്നു ചൈതന്യ മഹാപ്രഭുവായിട്ട്. കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിട്ടുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് അതിന്റെ കുറെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്, കുറെ 100ഓളം ഗ്രന്ഥങ്ങളിലുള്ള അതിന്റെ പരാമർശങ്ങൾ അത് നമ്മൾ വാട്സപ്പിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമാകും. ഓരോരോ ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വിഷ്ണു സഹസ്രനാമത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സുവർണവർണ്ണ ഹേമാങ്കോ വരാംഗ ചന്ദന സന്യാസവേഷമശാന്തോ പരായണ സന്യാസവേഷത്തില് ഭഗവാൻ അവതരിച്ചിട്ടുണ്ട്. കലിയുഗത്തില് ഭഗവാൻ അവതരിച്ചിട്ടുള്ള സന്യാസവേഷത്തിൽ ഈ ഒരേ ഒരു അവതാരമുള്ളൂ, ചൈതന്യ മഹാപ്രഭു. അപ്പോ ആ ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കാനായിട്ട് അവതരിച്ചിട്ടുള്ള അതിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ക്ലാസ്സുകളിലൊക്കെ പറയാം. അപ്പൊ അങ്ങനെ ഈ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള യുഗധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ തിരുനാമ ജപമാണ്. ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പരീക്ഷിത് മഹാരാജാവിനോട് ശുകദേവ ഗോസ്വാമി പറയുന്നു, കലോർദോഷ നിധേ രാജൻ അസ്തി ഏകോ മഹാഗുണ കീർത്തനായവ കൃഷ്ണസ്യ മുക്ത സംഘം പരംപ്രജി. കലിയുഗം അത്യന്തം ദോഷങ്ങൾ നിറഞ്ഞിട്ടുള്ളതാണ്, എന്നാൽ ഒരേ ഒരു നല്ല കാര്യം മാത്രമുണ്ട്. എന്താണത്? ആ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് കൊണ്ട് തന്നെ അവർക്കൊക്കെ മോക്ഷപ്രാപ്തി ലഭിക്കുന്നു. ഈ ഒരു നല്ല ഗുണമുണ്ടെന്ന് പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നു. അപ്പോ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത് അല്ലെ, അതൊക്കെ വരുന്നത് അകർമ്മത്തിലാണ്. അതിന് യാതൊരു കർമ്മഫലങ്ങളുമില്ല. എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നത്, ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത്, കീർത്തനം ചെയ്യുന്നത്, ഭഗവത്ഗീത പാരായണം ചെയ്യുന്നത്, ഭക്തിയുത സേവനങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നത്, ഒക്കെ ഭക്തിയുത സേവനങ്ങളൊക്കെ വരുന്നത് അകർമ്മത്തിലാണ്. അതിന് യാതൊരു കർമ്മഫലങ്ങളും ഇല്ല. അപ്പൊ നമ്മള് ഭഗവാന്റെ തിരുനാമ ജപമാണ് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം. അത് ജപിക്കുന്നതിന്റെ മുന്നേ ആയിട്ട് നമ്മള് പഞ്ചതത്വ മന്ത്രം എന്ന് പറഞ്ഞിട്ട് ഒരു മന്ത്രമുണ്ട്. ഈ ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും അദ്ദേഹത്തിന്റെ കൂടെയുള്ള പാർഷദന്മാരും അദ്വൈത ആചാര്യർ, ശ്രീവാസ് പണ്ഡിറ്റ്, ഗദാധര പണ്ഡിറ്റ്, ഇവരെയൊക്കെ നമ്മള് പ്രണമിക്കുന്നത് മന്ത്രമാണിത്. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ എന്നുള്ള മന്ത്രം. അതിനുശേഷം നമ്മൾ ഹരേ കൃഷ്ണ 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 ഹരി ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നു. ഇത് 108 പ്രാവശ്യം ജപിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെറും 10 മിനിറ്റേ വേണ്ടു. അപ്പം ഇത് നമ്മളൊരു നിശ്ചിത സംഖ്യ ചെയ്യണമെന്ന് പറയാ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ജപമാല ഉണ്ട്. നിങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ, പഴയ ആൾക്കാരുടെ വീട്ടിലൊക്കെ ഉണ്ടാവും, പഴയ പൂജാ റൂമിലൊക്കെ ഉണ്ടാവും. പണ്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉപയോഗിച്ചുള്ള ജപമാല ഉണ്ടാവും. ഇങ്ങനെയുള്ള ജപമാലയുണ്ട്. ഇതിൽ 108 മുത്തുകൾ ഉണ്ടാവും. ഇതിന് ഒരു 108+1 ഉണ്ടാവും. അത് മേരുമുത്ത് എന്ന് പറയും. അപ്പം അതിൽ പിടിച്ചിട്ട് നമ്മള് നേരത്തെ പറഞ്ഞിട്ടുള്ള ആ മന്ത്രം ജപിക്കും. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ എന്ന പഞ്ചതത്വ മന്ത്രം. ഇത് നമുക്ക് നാമം ജപിക്കാൻ, നാമത്തിനോട് രുചി വരാനും മറ്റുള്ള ഒന്നും തടസ്സങ്ങളൊന്നും ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ് ഭഗവാനോട് തന്നെ. ആരാണ്? ശ്രീകൃഷ്ണ ചൈതന്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ്. നിത്യാനന്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലിയുഗത്തിൽ ബലരാമനാണ്. അദ്വൈത ആചാര്യർ എന്ന് പറയുന്നത് അത് സദാശിവനും മഹാവിഷ്ണുവും തമ്മിലുള്ള ഒരു അവതാരമാണ്. പിന്നെയോ ശ്രീവാസ് പണ്ഡിറ്റ് എന്ന് പറയുന്നത് സാക്ഷാൽ നാരദ മുനിയാണ്. പിന്നെ ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത്
രാധാറാണി തന്നെയാണ് കലിയുഗത്തിൽ വന്നിട്ടുള്ളത്. മറ്റുള്ള ഭക്തന്മാരും ഗൗരഭക്ത വൃന്ദം ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തന്മാരും. അപ്പോൾ കുറെ എന്താണ് കൃഷ്ണൻ എന്താണ് ദ്വാപരയുഗത്തില് എന്താണ് കുറെ ഗോപികമാരൊക്കെ ആയപ്പോൾ പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. പലതരത്തിലും ആൾക്കാർ അതിനെ വ്യാഖ്യാനിച്ചു. എന്നാൽ കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നപ്പോൾ തീരുമാനിച്ചു അവരൊക്കെ തന്റെ കൂടെയുള്ളവരൊക്കെ എന്താണ് ആ പുരുഷ രൂപത്തിലാണ് നമ്മുടെ മുന്നിൽ അവതരിച്ചിട്ടുള്ളത്. എന്താണ് ആ ഗദാധര പണ്ഡിറ്റായാലും മറ്റുള്ളവരൊക്കെ അവരൊക്കെ എന്താണ് ഈ ഗോസ്വാമിമാരൊക്കെ ഉണ്ട്, വൃന്ദാവനത്തിലുള്ള ഷഡ് ഗോസ്വാമിമാർ, അവരൊക്കെ മഞ്ചരിമാരായിരുന്നു. അവരൊക്കെ അവതരിച്ച് ഭഗവാൻ അവതരിക്കുമ്പോൾ ഭഗവാന്റെ കൂടെ പാർഷദന്മാരും ഒക്കെ സഹായികളും ഒക്കെ അവതരിക്കും. അപ്പൊ അവരൊക്കെ അവതരിച്ചു എന്താണ് ആ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരായിട്ട് അവതരിക്കേണ്ടായി. ഭക്താവതാരമാണിത്. എന്താണ് ചൈതന്യ മഹാപ്രഭു ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചിട്ടുള്ള. നമുക്ക് ഭഗവത്ഗീതയിൽ കുറെ കാര്യങ്ങൾ കൃഷ്ണൻ പറഞ്ഞു തരുന്നുണ്ട് അല്ലെ. അപ്പോ അതൊക്കെ പ്രാക്ടിക്കലായിട്ട് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത്. ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ചിട്ട് ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തരുന്നു. നമ്മുടെ ആ നാമം ജപിക്കുന്നതിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറഞ്ഞു തരുന്നു. ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നു കലികാലേ നാമരൂപേ കൃഷ്ണാവതാർ. കലിയുഗത്തില് ഭഗവാൻ അവതരിച്ചിട്ടുള്ളത് നാമത്തിന്റെ രൂപത്തിലാണ്. പിന്നെ ശ്രീമദ് ഭാഗവത്തിൽ 18,000 ശ്ലോകങ്ങളുണ്ട്. അതിൽ 18,000-ാമത്തെ ശ്ലോകത്തിൽ അവസാന ശ്ലോകത്തിൽ പറയുന്നു നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം തം മമാമി ഹരിം പരം. ആണ് നമ്മുടെ നാമസങ്കീർത്തനം അല്ലെ. അത് നാമസങ്കീർത്തനം സർവ ദുഃഖങ്ങളും ഇല്ലാതാക്കുന്നു. പിന്നെ ഭഗവാന്റെ സർവ പാപങ്ങളും ഇല്ലാതാക്കുന്നു. പിന്നെ ഭഗവാന്റെ മുമ്പിൽ പ്രണമിക്കുകയാണെങ്കിലോ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാക്കുന്നു. അപ്പോ എന്താണ് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളൊക്കെ ഇല്ലാതാക്കും. അപ്പോ എല്ലാവരും എന്താണ് ആ ഭഗവാന്റെ തിരുനാമം ജപിക്കുക. എല്ലാ ദിവസവും 108 തവണ ജപിക്കാൻ വേണ്ടിയിട്ട് വെറും 10 മിനിറ്റേ വരുള്ളൂ. നമുക്ക് ദിവസത്തിൽ 24 മണിക്കൂറുണ്ട് അല്ലെ. നമ്മൾ എത്രയോ സമയം ഉറങ്ങിയിട്ട് ചെലവഴിക്കുന്നു, കുറെ നമ്മൾ TV കണ്ടിട്ട് ചെയ്യുന്നു, കുറെ നമ്മൾ മൊബൈലിൽ കളിച്ചിട്ടൊക്കെ തീർക്കുന്നു. അങ്ങനെ ഓരോ ദിവസത്തിലും നമ്മൾ എത്രയോ സമയം വെറുതെ കളയുന്നല്ലേ. അപ്പോ ഇത് നമ്മുടെ എന്തിനാണ്? ആത്മാവിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ള. നമ്മൾ ഇന്നലെ പഠിച്ചല്ലേ, നമ്മളൊക്കെ ആരാണ്? ആത്മാവാണ്, ജീവാത്മാവാണ് അല്ലെ, ഭഗവാന്റെ അംശമാണ് അല്ലെ. നമ്മള് ഈ ശരീരമല്ല. ഈ ശരീരം നശിച്ചാലും ആത്മാവുണ്ടല്ലേ, അത് ശാശ്വതമായിട്ടുള്ളതാണ് അല്ലെ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ആത്മാവിന്റെ ഭക്ഷണമാണ് ഭഗവാന്റെ തിരുനാമ ജപം. അപ്പൊ എല്ലാവരും 108 തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കുക. ഇങ്ങനെയുള്ള ജപമാല നിങ്ങൾക്ക് കിട്ടും. എന്താണ് ഇസ്കോൺ ബാംഗ്ലൂരിന്റെ തന്നെ എന്താണ് ആ ജപമാലയും അത് സൂക്ഷിക്കാനായിട്ട് ഒരു ജപ ബാഗ് ഉണ്ട്. ഇങ്ങനത്തെ ജപ ബാഗിന്റെ അകത്ത് സൂക്ഷിക്കാം. എന്താണ് മാല ഇത് വലുതാണ്. അതപ്പോ നിലത്തൊക്കെ ഇങ്ങനെ മുട്ടും തറയിലൊക്കെ തട്ടുന്നതിന് നമുക്കിതൊരു എന്താണ് ബാഗിലിട്ടിട്ട് സൂക്ഷിക്കാം. അപ്പൊ ഇതിൽ 108 മുത്തുകളാണ് ഉള്ളത്. ഇതിൽ നമ്മൾ ഈ മേരുമുത്ത് ഏറ്റവും മുകളിലുള്ള ഈ മുത്തിൽ പിടിച്ചിട്ട് നമ്മൾ ജപിക്കും. ഈ വിരൽ നമ്മൾ ഉപയോഗിക്കില്ല. എന്താണ് ചൂണ്ടുവിരൽ. ഇത് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയാനും അല്ലെ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക അല്ലെ. നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയാം. അപ്പൊ നമ്മളിങ്ങനെ വിരൽ ചൂണ്ടിട്ട് എന്താണ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്താണ് 3 വിരലുകള് നമ്മുടെ നേരെ തന്നെ ഉള്ളു അല്ലെ. അപ്പൊ നമ്മൾ ആദ്യം പെർഫെക്റ്റ് ആവണം അല്ലെ. മറ്റൊരാളെ ജഡ്ജ് ചെയ്യുന്നതിന് മുന്നേ എന്താണ് നമ്മൾ പെർഫെക്റ്റ് ആവണം അല്ലെ. അപ്പം ഈ വിരലുകൾ അങ്ങനെ ഉപയോഗിക്കില്ല. നമ്മൾ കാണാം പൂജകൾക്കൊക്കെ എന്താണ് പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുമ്പോൾ ഈ വിരൽ ഇല്ലാതെയാണ് അവർ പുഷ്പങ്ങളൊക്കെ അർപ്പിക്കുക അല്ലെ. ഈ വിരൽ അങ്ങനെ നല്ല കാര്യങ്ങൾക്കൊന്നും അങ്ങനെ അധികം ഉപയോഗിക്കില്ല. അപ്പൊ അതുകൊണ്ട് ജപിക്കാൻ ഈ വിരൽ അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പൊ ഇതിന് ഈ ബാഗിന് ഒരു ഹോൾ ഉണ്ട്. അത് എന്താണ് ആ വിരൽ പുറത്തേക്ക് ഇടാനുള്ള ഒരു വിരല് ഇങ്ങനെയുള്ള പുറത്തേക്കുള്ള ഒരു ഹോൾ ഉണ്ട്. അപ്പൊ അതിലിട്ട് നമുക്ക് ഭഗവാന്റെ തിരുനാമം ജപിക്കാം. ഓരോരോ മുത്തുകളിലായിട്ട് ഇതില് ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ എന്ന മന്ത്രം ജപിക്കും. അതിനുശേഷം ഓരോ മുത്തുകളിലായിട്ട് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അങ്ങനെ 108 പ്രാവശ്യം ഇങ്ങനെ നമ്മുടെ നേരക്ക് നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ വലിക്കുന്നതായിട്ടാണ് ജപിക്കേണ്ടത്. ഇങ്ങനെ 108 പ്രാവശ്യം ജപിക്കാം. അതിന് വെറും 10 മിനിറ്റ് മാത്രമേ നമുക്ക് വരുള്ളൂ. അപ്പോൾ ചെറിയ വിഷമങ്ങളൊക്കെ ആദ്യം ഉണ്ടാവും. അപ്പോൾ എന്താണ് അത് നമുക്ക് നല്ലതിന് വേണ്ടിയിട്ട് അല്ലെ, നമ്മളെ ആത്മാവിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടാണ് അത്. അപ്പൊ അത് നമുക്കൊരിക്കലും നഷ്ടമാവില്ല അല്ലെ. നമ്മൾ പഠിച്ചു ഇന്നലെ സ്വല്പം അഭ്യസ്യധർമ്മസ്യ ത്രായതേ മഹതോഭയ. നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും നമ്മുടെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തും നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ. അപ്പൊ എല്ലാവരും ആ ഭഗവാന്റെ തിരുനാമം ജപിക്കുക. വെറും 10 മിനിറ്റേ വേണ്ടു. നമ്മളിപ്പോ ഒരു 10 മിനിറ്റ് വിഷമിച്ചു കഴിഞ്ഞാൽ സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞാല് ഗുണം നമ്മൾ ഇനി വീണ്ടും വേറൊരു ജന്മം എടുക്കണ്ട. വേറൊരു അമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മൾ പോയി
പിറന്നിട്ട് നമ്മൾ ഇതുപോലെ എന്താണ് ഈ ഇവിടെയുള്ള ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ കഷ്ടതകളും വിഷമങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരില്ല. നമ്മളൊരു 10 മിനിറ്റ് ഈ ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ എല്ലാ ദിവസവും ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും തിരിച്ച് ഭഗവത്ധാമിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ അത് നമുക്ക് എന്താണ് ക്രമേണ കൂടുതലാക്കി കൊണ്ടുവരാം. പിന്നീട് എന്താണ് നമ്മൾ ജപിച്ച് കുറച്ച് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു 7 മിനിറ്റ് ഒക്കെ വേണ്ടു. ഇത് 108 പ്രാവശ്യം ജപിക്കാൻ 7 മിനിറ്റ് അത്രയേ വേണ്ടി വരുള്ളൂ. ഇപ്പൊ ഒരു 10 മിനിറ്റ്, തുടക്കത്തിൽ ഒരു 10 മിനിറ്റ് വേണ്ടി വരും. അപ്പൊ എല്ലാവരും ഭഗവാന്റെ തിരുനാമം ജപിക്കുക. നമുക്ക് എന്താണ് 18 ദിവസം കഴിയുമ്പോൾ എല്ലാവരും ക്ലാസ് പങ്കെടുക്കുന്ന എല്ലാവരും ഭഗവാന്റെ തിരുനാമം ജപിക്കണം. നമുക്ക് ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് പിന്നീട് മനസ്സിലാവും ഇത് മാത്രമേ നമ്മുടെ കൂടെ വരുള്ളൂ. നമ്മൾ സമ്പാദിച്ച ധനം വരില്ല, നമ്മളെ ബന്ധുക്കൾ വരില്ല, നമ്മളെ വീട് വരില്ല, നമ്മളെ കാറ് വരില്ല, ഒന്നും വരില്ല. നമ്മളെ കൂടെ വരുന്നത് നമ്മൾ ആത്മീയമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ അതാണ് നമ്മുടെ കൂടെ വരിക. നമ്മൾ എത്രമാത്രം ഭക്തി സേവനങ്ങൾ ചെയ്തിട്ടുണ്ടോ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും പിറക്കാതിരിക്കാൻ സാധിക്കും. അപ്പൊ എല്ലാവരും ഭഗവാന്റെ തിരുനാമം ജപിക്കുക. മാലയില്ലാത്തവർക്കൊക്കെ മാലക്ക് ഓർഡർ ചെയ്യാം. ജപമാലയും ജപബാഗും നിങ്ങൾക്ക് ലഭിക്കും. കുറച്ച് സമയം എടുക്കും കൊറിയറിൽ വരാൻ വേണ്ടിയിട്ട്. കൊറിയർ കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വേണ്ടുന്നവരൊക്കെ ഓർഡർ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് യാത്ര ചെയ്യുമ്പോഴൊക്കെ ക്ലിക്കറിലൊക്കെ വേണ്ടിയിട്ട് ജപിക്കാം. ഇങ്ങനത്തെ എന്താണ് ആ കൗണ്ടർ, അത് നിങ്ങൾക്ക് ഫാൻസി ഷോപ്പിലൊക്കെ കിട്ടും, അതിൽ ജപിക്കാം. അപ്പോൾ ആദ്യം 108 ജപിക്കാൻ വിഷമമുള്ളവരൊക്കെ കുറച്ചായിട്ട് ജപിക്കുക. എത്രയാണോ കഴിയുന്നത്, ഒരു 50 അത്ര കഴിയുന്നത് അത്ര ജപിക്കുക. പിന്നെ 108ലേക്ക് എത്തിക്കുക. ഏത് സമയം നിങ്ങൾക്ക് ജപിക്കാം. ഇത് ജപിക്കാൻ വേണ്ടിയിട്ട് യാതൊരു നിബന്ധനയില്ല. കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ട് പറയുന്നു, ആ ശിശാഷ്ടകത്തിൽ പറയുന്നു, നാംനാമകാരി ബഹുധാ നിജ സർവശക്തി തത്രാർപ്പിത നിയമിത സ്മരണേന കാല. ഭഗവാന്റെ എല്ലാ ശക്തിയും കലിയുഗത്തില് സംഭരിച്ചു വെച്ചിരിക്കുന്നത് ഈ ഭഗവാന്റെ തിരുനാമത്തിലാണ്. ഇത് ജപിക്കാനായിട്ട് യാതൊരു നിയമനിബന്ധനയും ഇല്ലെന്ന് ചൈതന്യ മഹാപ്രഭു കൃഷ്ണൻ തന്നെ വന്നിട്ട് പറയുന്നു. അപ്പൊ ഈ ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ വേണ്ടിയിട്ട് യാതൊരു നിയമനിബന്ധനയില്ല. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം മാറ്റണം, നിങ്ങളുടെ ജീവിത രീതി മാറ്റും, ഒന്നും വേണ്ട. നിങ്ങളെല്ലാം ചെയ്യുന്നതിന്റെ കൂടെ ഭഗവാന്റെ തിരുനാമം 108 പ്രാവശ്യം ജപിക്കുക. അത് നമ്മുടെ ആത്മീയമായിട്ടുള്ള ഉന്നതിക്ക് വേണ്ടിയിട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ നാമം തന്നെ നമ്മളിൽ എന്താണ് ആ പരിവർത്തനങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ആ പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കാനും ആ വഴിക്ക് നീങ്ങാനും നമ്മളെ ആ തിരുനാമം കൊണ്ട് സാധിക്കും. അപ്പൊ എല്ലാവരും ഭഗവാന്റെ തിരുനാമം ജപിക്കുക എല്ലാ ദിവസവും. അപ്പൊ ഈ 18 ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങൾക്കൊരു ഒരു സങ്കല്പ ചടങ്ങുണ്ടാവും, ഒരു ശിക്ഷ ചടങ്ങുണ്ടാവും. അപ്പൊ നമ്മൾ 108 പ്രാവശ്യം എല്ലാ ദിവസവും ഭഗവാന്റെ തിരുനാമം ജപിക്കുക, അങ്ങനെയുള്ള ഒരു സങ്കല്പം എടുക്കുന്ന ചടങ്ങൊക്കെ ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടും. അപ്പൊ എല്ലാവരും ഇന്നു മുതലേ തുടങ്ങുക നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ വേണ്ടിയിട്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പലതരത്തിലും ജപിക്കാം. നമുക്ക് ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ജപിക്കാം. പിന്നെ ഇതന്നെ കീർത്തനമായിട്ടും ജപിക്കാം, നഗര സങ്കീർത്തനമായിട്ട് ചൊല്ലാം. തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹചരൻ കർമ്മ പരമാപ്നോതി പുരുഷഃ. അതുകൊണ്ട് കർമ്മഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലക്ക് കർത്തവ്യം നിറവേറ്റുക നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിൽ എത്തിക്കും. യാതൊരു കർമ്മഫലങ്ങളും ആഗ്രഹിക്കാതെ ചെയ്യാൻ വേണ്ടിട്ട് അല്ലെ, കടമ എന്ന രീതിയിൽ കർത്തവ്യം നിറവേറ്റാൻ വേണ്ടിട്ട് പറഞ്ഞല്ലേ. പ്രഭാതർ എല്ലാവർക്കും കൃഷ്ണാബോധം നൽകിയിട്ടുണ്ടായി അല്ലെ. ഒന്നും പ്രതീക്ഷിക്കാതെ, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അല്ലെ. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞു, ഹിപ്പികളായിരിക്കുന്നവർക്കൊക്കെ സ്വന്തം കൈകൊണ്ട് ആ ഭഗവാന് നിവേദ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് ഹിപ്പികൾക്കൊക്കെ വിതരണം ചെയ്താലേ അവർക്കൊക്കെ ഭഗവത് പ്രസാദം കൊടുത്ത് അവരൊക്കെ പരിശുദ്ധ ഭക്തന്മാരാക്കി മാറ്റിയല്ലേ. ആരിൽ നിന്ന് യാതൊന്നും പ്രതീക്ഷിക്കാണ് പ്രഭാതർ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. യദ്യത്യാചരതി ശ്രേഷ്ഠാസ്തദേവോത്തരോ ജന സയത് പ്രമാണം കുരുതേ ലോകസ്തത്തനും വർത്തതേ. ശ്രേഷ്ഠനായ ഒരു വ്യക്തി എന്ത് തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് ശ്രേഷ്ഠനായ ഒരു വ്യക്തി എന്താണ് ചെയ്യുന്നത്, എന്താണ് സിഗരറ്റ് ഒക്കെ വലിക്കുന്നവര് കുട്ടികളുടെ മുമ്പ് നിന്നൊക്കെ വലിക്കുമ്പോ അങ്ങനെ വലിക്കല്ല എന്ന് പറയല്ലേ. ആ കുട്ടികളും അത് കണ്ടു കഴിഞ്ഞാല് അവരും പിന്നീട് അത് പരിശീലിക്കും അല്ലെ. അപ്പൊ അങ്ങനെയുള്ളതൊന്നും കുട്ടികളുടെ മുന്നിൽ നിന്ന് ചെയ്യരുതെന്ന് പറയല്ലേ. അപ്പൊ അവര് അച്ഛൻ ചെയ്യുന്നത് കണ്ടിട്ട് അവരും പിന്നീട് സിഗരറ്റ് ഒക്കെ വലിക്കും അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യരുതെന്ന് പറയാം. അതുപോലെ ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് ചെയ്താലും അത് സാധാരണ ജനങ്ങളും അനുകരിക്കും അല്ലെ. അപ്പൊ ഇവിടെ അർജുന യുദ്ധം ചെയ്യാതെ തിരിഞ്ഞു ഓടുകയാണെങ്കിലോ
സാധാരണ ജനങ്ങളും അത് തന്നെ പിന്തുടരും അല്ലെ. എന്നാൽ അർജുന യുദ്ധം ചെയ്തിട്ട് എന്താണ് ഒരു ക്ഷത്രിയന്റെ കടമ നിർവഹിക്കുകയാണെങ്കിൽ മറ്റുള്ളവരും അത് തന്നെ ചെയ്യുക അല്ലെ. പ്രഭുപാദരെയും എന്താണ് അമേരിക്കയിൽ പോയപ്പോൾ ഒറ്റക്കാണ് അവിടെ കർത്താൽ മുട്ടിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് അല്ലെ. അപ്പൊ അദ്ദേഹത്തിനെ എന്താണ് ആൾക്കാരൊക്കെ അത് സ്വീകരിച്ചു, അവരൊക്കെ അതിനെ ഫോളോ ചെയ്തു അല്ലെ. അവരൊക്കെ അതിൽ ചേർന്നു, ആ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ അവര് എന്താണ് അതിൽ എന്താണ് മെമ്പേഴ്സായി, അവരൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരായി മാറുകയുണ്ടായി. പ്രഭുപാദര് അമേരിക്കയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എന്താണ് ആ പെർമിഷൻ ലഭിച്ച ദിവസമാണ് ഇന്ന്, ആഗസ്റ്റ് 4. ഇന്നാണ് പ്രഭുപാദ കപ്പലിൽ പോകാൻ വേണ്ടി എന്താണ് ഇന്ത്യ കമ്പനിയുടെ ആ ചരക്ക് കപ്പൽ ജലദൂത കപ്പലിൽ പോകാൻ വേണ്ടിയിട്ട് എത്രയോ കാലങ്ങള് മാസങ്ങള് പ്രഭുപാദര് ഡൽഹി എംബസിയിൽ കയറി ഇറങ്ങുകയുണ്ടായി, അമേരിക്കൻ എംബസിയിൽ. അപ്പോ അവസാനമാണ് കൊടുത്തത്. അപ്പൊ ഇന്നാണ് എന്താണ് ആ പ്രഭുപാദർക്ക് ടിക്കറ്റ് ലഭിച്ച ദിവസം. അപ്പൊ ആ ടിക്കറ്റ് എന്താണ്, നമുക്കൊക്കെ ഗോലോകത്തേക്ക് പോകാനുള്ള ടിക്കറ്റാണ് അത്. പ്രഭുപാദർക്ക് അന്ന് ലഭിച്ചിട്ടുള്ള ആ ടിക്കറ്റ് അമേരിക്കയ്ക്ക് പോകാനുള്ളത്. അമേരിക്കയിൽ പോയിട്ടാണ് അവിടെ ന്യൂയോർക്കിൽ കൃഷ്ണാബോധ പ്രസ്ഥാനം സ്ഥാപിച്ചത് അല്ലെ, ഇസ്കോൺ സ്ഥാപിച്ചത്. ആ പ്രഭുപാദർ ചെയ്തത് നമുക്കൊക്കെ തിരിച്ച് ഭഗവദ്ധാമിലേക്ക് പോകാനുള്ള ടിക്കറ്റാണെന്ന് പ്രഭുപാദർക്ക് ലഭിച്ചത് അല്ലെ. അങ്ങനെ ടിക്കറ്റ് ലഭിച്ചില്ലെങ്കിലോ ഈ കൃഷ്ണാബോധം ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഉണ്ടാവില്ല അല്ലെ. അമേരിക്കയിലേക്ക് പ്രഭുപാദർക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ അല്ലെ. ഭഗവാൻ കൃഷ്ണന്റെ പ്ലാനാണ് ഇത്. ഈ എന്താണ് ചൈതന്യ മഹാപ്രഭുവാണ് ഈ സങ്കീർത്തന പ്രസ്ഥാനം എന്താണ് തുടങ്ങി വെച്ചത്. ആ പ്രസ്ഥാനം ലോകം മുഴുവൻ എത്തിക്കാൻ ഭഗവാന്റെ തന്നെ അനുഗ്രഹം കൊണ്ടല്ലേ പ്രഭുപാദർക്ക് സാധിച്ചു. അതിലൂടെയാണ് നമുക്കൊക്കെ ഈ കൃഷ്ണാബോധം ലഭിച്ചിട്ടുള്ളത്. പ്രഭുപാദരുടെ ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം എല്ലാവരും സ്വീകരിച്ചു അല്ലെ. എന്താണ് അദ്ദേഹം ചെയ്യുന്നത്, എന്താണ് എല്ലാവരും ഈ കണ്ണടച്ച് വിശ്വസിക്കുന്നവരല്ല അല്ലെ. അമേരിക്കയിലുള്ളവരൊക്കെ എന്താണ് ആ വിദ്യാഭ്യാസപരമായിട്ട് എല്ലാറ്റിലും എന്താണ് അവരൊക്കെ അത്രയും വൈദഗ്ധ്യമുള്ളവർ. അവരൊന്നും എന്താണ് കണ്ണുമടച്ച് ഇങ്ങനെ ഒരു വിശ്വസിക്കില്ല ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ. അപ്പൊ അതിനെ കുറിച്ച് പഠിച്ച് എന്താണ് ഗവേഷണം ചെയ്ത് അങ്ങനെയൊക്കെ അവർക്ക് സത്യമാണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അവരൊക്കെ ഇതിലേക്ക് വന്നത് അല്ലെ. അപ്പൊ അത് എന്താണ് എല്ലാവരും അനുകരിക്കുന്നു അല്ലെ. അവർക്കൊക്കെ കൃഷ്ണാബോധവാന്മാരായി, അവരൊക്കെ പിന്നീട് കൃഷ്ണന്റെ പരിശുദ്ധ ഭക്തന്മാരായി. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ജ്ഞാനവാപ്തമവാപ്യമണി. ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല, എനിക്കില്ലാത്തതോ ആവശ്യമായതോ ആയി യാതൊന്നുമില്ല, എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല അല്ലെ. നേരത്തെ പറഞ്ഞു എന്താണ് ഭഗവാൻ എല്ലാം ഗോലോക വൃന്ദാവനത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും കൂടി ഉള്ളതാ അല്ലെ, യാതൊന്നിന്റെ കുറവില്ല. എന്നാലും ഭഗവാൻ എന്താ ചെയ്ത് പാർത്ഥസാരഥിയായിട്ട് അർജുനന്റെ തേരാളിയായിട്ട് വന്നല്ലേ. ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല, എന്നിട്ട് അർജുനെ സഹായിക്കാനായിട്ട് തേരാളിയായിട്ട് ഭഗവാൻ ഉണ്ടായി. കർമാണി വിദ്വാൻ യുക്ത സമാചരൻ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കരുത്. ഭക്തിഭാവനയോടെ കൃഷ്ണാബോധത്തിന്റെ പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. അപ്പോ എന്താണ് പറയുന്നത്, കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള ആൾക്കാർ എന്താണ്, അവരൊക്കെ അജ്ഞതയിലാണ് അല്ലെ. അവരെ ഒരിക്കലും അതിൽ നിന്ന് പിന്തിരിപ്പിക്കല്ല വേണ്ടത് അല്ലെ. അവരോട് എന്താണ് ഭക്തിഭാവനയോടെ കൃഷ്ണാബോധത്തിന്റെ പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് അല്ലെ. അവരാ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെ പറഞ്ഞു കൊടുക്കുക വേണ്ടത് അല്ലെ. അല്ലാതെ അവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുകയല്ല വേണ്ടത്. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. നിത്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്തതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ആ കർമ്മങ്ങളൊക്കെ ആരാണ് നിയന്ത്രിക്കുന്നത്? ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് നിർവഹിക്കുന്നത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിങ്ങനെ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളുണ്ട്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിങ്ങനെയുള്ള ഈ 3 ഗുണങ്ങളാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. ഇവിടെ കാണാം എന്താണ് പാവകളിക്കൊക്കെ എന്താണ് ഒരു നൂലിന്റെ മേലെ ആ പാവകളെ നിയന്ത്രിക്കും അല്ലെ. അതുപോലെ നമ്മുടെ ഈ 3 ഗുണങ്ങൾ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം ഇതിങ്ങനെ നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. ഏത് ഗുണത്തിനാണോ ആധിപത്യം അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. എന്താണ് സത്വഗുണം കൂടുമ്പോൾ നമ്മൾ നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യുന്നു, തമോ ഗുണമാവുമ്പോൾ മോശം പ്രവൃത്തികളൊക്കെ ചെയ്യുന്നു, രജോ ഗുണമാകുമ്പോൾ നമ്മുടെ കൂടുതൽ ആഗ്രഹങ്ങളൊക്കെ വെച്ച് പുലർത്തുന്നു. അപ്പോൾ ഈ 3 ഗുണങ്ങളും എപ്പോഴും നമ്മളെ സ്വാധീനിച്ചു കൊണ്ടേയിരിക്കുന്നു. ഓരോ ഗുണങ്ങളും അതിനെ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നു. അങ്ങനെ ഏത് ഗുണമാണ് നമ്മളെ സ്വാധീനിക്കുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളെ കുറിച്ച് ഒരു അധ്യായം തന്നെയുണ്ട്, 14ാമതായിട്ട് ഒരു അധ്യായം ഉണ്ട്. അതിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പൊ ഈ 3 ഗുണങ്ങള് നമ്മളെ ബാധിക്കുന്നുണ്ട്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ ഗുണങ്ങൾക്കും അതീതനാണ് ഭഗവാൻ. ഭഗവാനെ ഈ ഗുണങ്ങളൊന്നും ബാധിക്കുന്നില്ല.
മയി സർവാണി കർമാണി സന്യാസ്യാധ്യാത്മ ചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുദ്ധസ്വാവിഗതജ്വര. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നു. ഭഗവാൻ പറയുന്നു എല്ലാം അല്ലെ എന്റെ കർമ്മങ്ങളെ എനിക്കായി അർപ്പിച്ചുകൊണ്ടിട്ട് പൂർണ്ണ ജ്ഞാനത്തോടെ ചെയ്യാൻ വേണ്ടിയിട്ടാ പറയുന്നത് അല്ലെ, ഒന്നിലും ലാഭേച്ഛ എന്നില്ലാതെ. ഏമേ മതമിതം നിത്യ മനോതിഷ്ഠന്തി മാനവ ശ്രദ്ധവന്തോ ന സൂയന്തോ മുച്യന്തേ തേ അഭികർമ്മഭി. എന്റെ ആജ്ഞാനുസരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പോ ഭഗവാൻ പറയുന്നത് അല്ലെ എന്താണ്, ഭഗവാന്റെ ആജ്ഞകൾ അല്ലെ അത് പാലിച്ചിട്ട് സ്വന്തം ആ കർമ്മങ്ങളെ നിർവഹിക്കുക. പിന്നെ എന്താ, ആരുടെ അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവരെ ഒരിക്കലും കർമ്മഫലങ്ങളുടെ കുടുക്കിൽ പെടില്ല എന്ന് പറയുന്നു. ഏതേതഭ്യസൂയന്തോ നാനുപഷ്ടന്തി മേ മതം സർവജ്ഞാന വിമൂഢാസ്താൻ വിദ്ധി നഷ്ടാന ചേതസ. അസൂയാലക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണ നേടുന്നതിനുള്ള അവരുടെ പ്രയത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ നേരത്തെ പറഞ്ഞു ഉപദേശങ്ങൾ കേൾക്കുന്നവരല്ലേ അവരൊരിക്കലും കർമ്മഫലങ്ങളെ ബന്ധിക്കപ്പെടില്ല അല്ലെ. ഇവിടെ പറയുന്നു ഭഗവാന്റെ ഉപദേശങ്ങൾ കേൾക്കാത്ത അത് അനുസരിക്കാത്തവരോ അവരെ എന്താണ് എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായിട്ട് കണക്കാക്കണമെന്ന് പറയുന്നു. ഭഗവാൻ ഇത്രയും നമുക്ക് ഉപദേശങ്ങൾ തന്നിട്ട് അതൊന്നും നമ്മൾ കേൾക്കുന്നില്ലെങ്കിൽ അല്ലെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നില്ലെങ്കിൽ അതിനെ കൊണ്ട് അവരൊക്കെ എന്താണ് മൂഢരാണെന്ന് പറയുന്നു. അവരുടെ എന്താണ് പൂർണ്ണത നേടാനുള്ള അവരുടെ പ്രയത്നങ്ങളൊന്നും ഒരിക്കലും പൂർത്തിയാവില്ല അല്ലെ, അതൊക്കെ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നല്ലേ. നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ അത് ബാക്കിയാക്കി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മൾ ഇവിടെ ജന്മങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കും അല്ലെ. അർജുന ഉവാച അതക്കേന പ്രയുക്തോയം പാപം ചരതി പുരുഷ അനിശ്ചന്നപി വാഷ്ണേയ ബലാദിവ നിയോജിത. അർജുനൻ പറഞ്ഞു, വാഷ്ണേയ ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? ശ്രീ ഭഗവാനുവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവ മഹശനോ മഹാവാത്മാ വിദ്യേനാമിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. ഭഗവാൻ ഇവിടെ പറയുന്നു എന്താണ്, രജോ ഗുണത്തിലൂടെ വരുന്നതാണ് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അല്ലെ, അതിന്റെ സമ്പർക്കത്തിൽ നിന്ന് വരുന്നത് അത് ക്രോധമായി തീരുന്നു. അങ്ങനെയുള്ള എന്താണ് ആ ആഗ്രഹങ്ങൾ കാമം അല്ലെ എന്താണ് അതാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത് എന്ന് പറയാം. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ഏറ്റവും ശത്രു എന്ന് പറയുന്നത്. ധൂമേന മ്രിയതേ വഗ്നിർ യഥാദർശോ മലേന ച യഥോൽബേന വൃതോ ഗർഭാസ്തേനേതമാവൃതം. പുക തീന എന്ന പോലെയും പൊടി കണ്ണാടിയെ എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിന് വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. ഇവിടെ പറയുന്നു 3 ഉദാഹരണങ്ങൾ പറയുന്നല്ലേ. പുക തീന എന്ന പോലെ, പിന്നെയോ പൊടി കണ്ണാടിയെ എന്ന പോലെ, പിന്നെയോ ആ ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. അങ്ങനെ എന്താണ് ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. കാമം എന്ന് പറയുന്നത് നമ്മുടെ അത്യാസക്തി അല്ലെ, ആസക്തി, അതിനെയാണ് പറയുന്നത്. അത് ഓരോ തരത്തിലാണ്. ഇപ്പൊ എന്താണ് ആ തീനെ പുക അല്ലെ, പുക തീനെ മൂടിയിരിക്കുന്ന അല്ലെ. ഇവിടെ കാണാം തീ ചെറുങ്ങനെ ഉണ്ടല്ലേ, എന്നാൽ അതിന്റെ ചുറ്റിലും പുക മൂടിയിരിക്കുന്ന അല്ലെ. അപ്പൊ അതെന്താണ്, നമ്മുടെയൊക്കെ ഉള്ളില് ചെറുതായിട്ടുള്ള ആ ഭഗവാനെ കുറിച്ചുള്ള അവബോധമുണ്ട് എല്ലാവരുടെ ഉള്ളിൽ അല്ലെ. എല്ലാവരും ഭഗവാന്റെ അംശമാണ് അല്ലെ, ജീവാത്മാക്കളൊക്കെ ഭഗവാന്റെ അംശമാണ്. അപ്പൊ എന്താണ് നമ്മുടെ ഉള്ളിലൊക്കെ ചെറുതായിട്ടുണ്ടല്ലേ. അത് നമ്മൾ വളർത്തിയെടുത്ത് എന്താണ് അങ്ങനെ ആവുമ്പോ ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ഇല്ലാതാവും. എന്താണ് ഈ പുക ഇല്ലാതായിട്ട് തീ കത്തുന്ന പോലെ എന്താണ് നമ്മുടെ ഉള്ളിലുള്ള ആ അനർത്ഥങ്ങളൊക്കെ ഇല്ലാതായിട്ട് നമുക്ക് എന്താണ് പൂർണ്ണമായിട്ടും ഭക്തിത സേവനങ്ങൾ ചെയ്യാൻ സാധിക്കും. നമ്മുടെ ആ ആഗ്രഹങ്ങൾ അത്യാസക്തിയൊക്കെ ഇല്ലാതാക്കാൻ പറ്റും, ആസക്തിയൊക്കെ ഇല്ലാതാക്കാൻ പറ്റും, നമ്മുടെ കാമത്തിനെ ഇല്ലാതാക്കാൻ സാധിക്കും നമ്മൾ ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യുകയാണ്. പിന്നെ രണ്ടാമതായിട്ട് പറയുന്നത് പൊടി കണ്ണാടിയെ അല്ലെ. എന്താണ് ആ പൊടി കണ്ണാടിയിൽ പിടിച്ചിരിക്കുന്നത് അത് നമ്മള് തുടച്ചു വൃത്തിയാക്കണം അല്ലെ, എന്നാൽ മാത്രമേ നമുക്ക് അതിൽ കാണാൻ സാധിക്കൂ അല്ലെ. നമുക്ക് മുഖം കാണണ്ടെങ്കിൽ ഈ കണ്ണാടിയിലെ പൊടി തുടച്ച് വൃത്തിയാക്കണം അല്ലെ. അപ്പൊ അതിനെന്താണ് നമ്മൾ ഭക്തിത സേവനങ്ങൾ സാധന ചെയ്യണം. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിലും
നമ്മുടെ ഉള്ളിലുള്ള ആ കാമത്തെ ഒക്കെ ഇല്ലാതാക്കാൻ പറ്റും. പിന്നെന്താണ് ഈ ഗർഭാശയത്തില് ആ ഭ്രൂണമല്ലേ, ഒരു ഗർഭപാത്രത്തിന്റെ അകത്ത് ഒരു കുഞ്ഞല്ലേ, അതിനുള്ളില് ഒരു അങ്ങനെയുള്ള ഒരു നിശ്ചലാവസ്ഥയിലാണ് ഉള്ളത് അല്ലെ. അതിനെന്താണ് അങ്ങനെയുള്ള അവസ്ഥയെ ആ മരത്തിനോടാണ് ഉപയോഗിക്കുന്നത്. മരം അല്ലെ, മരത്തിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അത് ഒരു സ്ഥലത്ത് തന്നെയാണ് അല്ലെ. അപ്പൊ അതുപോലെയാണെന്ന് പറയും. അപ്പൊ ഓരോരോ നമ്മുടെ ഉള്ളില് ഉള്ള കാമത്തെ ഓരോന്നിനോടും താരതമ്യം ചെയ്തിരിക്കുന്നു ഓരോരോ ഉദാഹരണങ്ങളിലൂടെ. അപ്പൊ നമുക്ക് ആ തീ നമുക്ക് ഒന്ന് ഊതി കത്തിച്ചു കഴിഞ്ഞാല് ആ പുകയൊക്കെ അപ്രത്യക്ഷമാവും അല്ലെ. കണ്ണാടിയിലെ പൊടി തുടച്ചു കഴിഞ്ഞാൽ മാറും അല്ലെ. എന്നാല് ആ ഗർഭാശയത്തിലുള്ള ആ കുഞ്ഞിനെ അല്ലെ, അത് പിന്നീട് അത് ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ. പിന്നീട് ആ കാലാവധിയായിട്ട് പിന്നീട് ഇതാവണം അല്ലെ, പുറത്തേക്ക് വരണം. എന്നാൽ മാത്രം അതുപോലെ ആ മരത്തിനൊക്കെയാണ് അങ്ങനെയുള്ള അവസ്ഥ എന്ന് പറയും. പിന്നെ പിന്നീട് പറയുന്നത് പക്ഷിമൃഗാദികള് അവരെ ഈ കണ്ണാടിയിലെ പൊടി പോലെയാക്കുന്നു, അതിനോടാണ് ഉപമിക്കുന്നത്. പിന്നെ ആ മനുഷ്യരിലാണ് ഇത് പറയുന്നത്, ആ പുക തീനെ എന്ന പോലെ. അത് ക്വിസിലൊക്കെ അതിനെപ്പറ്റി ചോദിക്കും. അപ്പൊ അത് നിങ്ങൾ കൂടുതൽ അതിന്റെ വിവർത്തനത്തിലൊക്കെ കൂടുതലായിട്ട് പറയുന്നുണ്ട്, അത് കൂടുതൽ വായിച്ച് മനസ്സിലാക്കുക. ഇന്ദ്രിയാണി മനോബുദ്ധി യസ്യാധിഷ്ഠാനമുച്യതേ ഏതർ വിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ തേഹിനാം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. അപ്പൊ നമ്മുടെ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ എവിടെയൊക്കെയാണ്? ഇന്ദ്രിയങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ, പിന്നെ മനസ്സ്, ബുദ്ധി, ഇവയൊക്കെ കാമത്തിന്റെ ഇരിപ്പിടങ്ങളാണ്. ഇതൊക്കെയാണ് നമ്മുടെ ആസക്തി ഉണ്ടാക്കുന്നത് അല്ലെ. നമുക്കറിയാം വലിയ 10,000-കണക്കിന് വർഷങ്ങളൊക്കെ തപസ് ചെയ്തവരും ആ കാമത്തിൽ ആസക്തിയിൽ പെട്ടിട്ട് അവരുടെ എല്ലാ തപശ്ചര്യങ്ങളും നഷ്ടപ്പെട്ടല്ലേ. വിശ്വാമിത്ര മഹർഷിയൊക്കെ 10,000-കണക്കിന് വർഷങ്ങൾ തപസ് ചെയ്യുകയുണ്ടായല്ലേ. എന്നാൽ ഇന്ദ്രൻ ആ അപ്സരസിനെ അയച്ചിട്ട് അതിൽ നിന്നൊക്കെ ആ തപശ്ചര്യത്തിൽ നിന്നൊക്കെ വീണുപോവുകയുണ്ടായി അല്ലെ. അപ്പൊ നമ്മുടെ മനസ്സ് ഒക്കെ, ഇന്ദ്രിയങ്ങളൊക്കെ അടക്കിയാലും നമ്മുടെ മനസ്സ് അല്ലെ, അത് പലപ്പോഴും വീണ്ടും വേണ്ടാത്ത കാര്യത്തിലേക്ക് പോകും അല്ലെ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധി ഇതൊക്കെ കാമത്തിന്റെ ഇരിപ്പിടങ്ങളാണെന്ന് പറയുന്നു. അത് നമ്മളെ എപ്പോഴും ഇങ്ങനെ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. തസ്മാത്വമിന്ദ്രിയാണത്വോ നിയമ്യാപരദർശഭ മാനം പ്രജഹിനേനം ജ്ഞാനവിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക, ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അതുകൊണ്ട് പറയുന്നത് ആദ്യമായി നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക അല്ലെ. നമ്മളെ ഇന്നലെ പഠിച്ചു അല്ലെ, ഇന്ദ്രിയങ്ങളെയൊക്കെ എങ്ങനെയാ നിയന്ത്രിക്കുക? ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുള്ളൂ അല്ലെ. ഇന്ദ്രിയാണി പരന്യാഹൂരിന്ദ്രിയേഭ്യ പരം മനസ്സസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരദസ്തു. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്, ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു, ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഏവം ബുദ്ധി പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മന ജഹി ശത്രു മഹാബാഹു കാമരൂപം ദുരാസതം. മഹാബാഹു ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെ ആത്മീയ ബുദ്ധിയും കൃഷ്ണാബോധം ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. നമ്മൾ ഇന്നലെ പഠിച്ചു, നമ്മളൊക്കെ ആത്മാവാണ് അല്ലെ, നമ്മുടെ ഈ ശരീരമല്ല, ആത്മാവാണ് എന്നുള്ള ബോധത്തിൽ അല്ലെ. അങ്ങനെ അത് ശരിയായ ആ ബോധം അല്ലെ, അത് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ പരിശീലിക്കുക, കൃഷ്ണാബോധം ഭക്തി സേവനങ്ങൾ പരിശീലിക്കുക അല്ലെ. അങ്ങനെ നമുക്ക് ആ കാമം എന്ന ശത്രുവിനെ കീഴടക്കാൻ സാധിക്കും എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇത് നേരത്തെ പറഞ്ഞിട്ടുള്ള നാമാചാര്യ ഹരിദാസ് ഠാക്കൂറാണ്. ആ ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്ത് മായാദേവി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ആ ഹരിദാസ് ഠാക്കൂർ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുകയുണ്ടായി. ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണ് ഉണ്ടായത്. അതിന് യാതൊരു മാറ്റവും ഉണ്ടായില്ല. അങ്ങനെ അവസാനം ആ വന്നവരും ഭഗവാന്റെ തിരുനാമം ജപിക്കുകയുണ്ടായി. അതിന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നീട് ഒരു ക്ലാസ്സിൽ എടുക്കാം. ഇന്ന് കുറച്ച് സമയം കൂടുതലായതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ തിരുനാമം ജപിക്കുക.